जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे हरे कृष्ण कृष्ण माताजी, हरे कृष्ण പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ എല്ലാവർക്കും ഹരേ പ്രണാമം. കൃഷ്ണ. പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ മാതാജി. പോയില്ല ഇന്നലെ? ഇന്നലെ പോയി. വന്നാ? അടുത്താണോ പോയി. വീട്ടിലെത്തിയിട്ടില്ല. ഞാൻ വഴിക്ക് ഞങ്ങൾ എല്ലാരും കൂടെ പോയ അവരുടെ വീട്ടിൽ നിൽക്കുന്നേ ഉള്ളൂ. 9 മണിയാകുമ്പോഴേ തൃപ്പൂണിത്തറയ്ക്ക് പോവുള്ളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കാ. നല്ല തിരക്കാണ് അല്ലേ? ഹരേ ഞങ്ങൾ പിന്നെ ആരതി കാണാൻ നിന്നില്ല. കാരണം ആരതി നമ്മൾ നേരത്തെ കാശിയിലൊക്കെ പോയി കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെ വരെ പോയി ഒന്ന് സ്നാനം ചെയ്തു. അവിടൊക്കെ കുറെ ഒന്ന് കറങ്ങിയിട്ടിങ്ങി വന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശരി മാതാജി. ഓക്കെ, നല്ല കാര്യം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീം മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനദാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാധി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിത ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാസിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ. സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ഗുരുദേവ്ക്ക് ജനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേഷ്ണ അധ്യായം 15 അല്ലേ? ഹരേഷ്ണ 15ാമത്തെ ചാപ്റ്റർ സ്റ്റാർട്ട്. അധ്യായം 15. ഹരേഷ്ണ. ഓക്കെ. ഹരേഷ്ണ. അപ്പോൾ ഇന്ന് അധ്യായം 15 സ്വാത്മചോദിതമായ ഭക്തിയുത സേവനം. അപ്പൊ അതെന്ന് പറഞ്ഞത് സ്വാത്മചോദിതമായിട്ടുള്ള, നമ്മൾ വേറൊരു പ്രേരക ശക്തി ഇല്ലാതെ നമ്മൾ എങ്ങനെയാണ് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത്, അതിനെ പറ്റിയിട്ടുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അതിൽ ഫസ്റ്റ് പറഞ്ഞത് രാഗാനുക ഭക്തി. വൃന്ദാവനത്തിന്റെ
വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുക്കളാണ് സ്വാത്മചോദിതമായ ഭക്തിയുത സേവനത്തിന്റെ ഉത്തമ ഉദാഹരണങ്ങൾ കാണപ്പെടുന്നത്. അവർക്ക് കൃഷ്ണമള്ളി ബന്ധത്തെ രാഗാനുഗം എന്ന് പറയുന്നു. അപ്പൊ രാഗാനുഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ പിന്നെ നമ്മളെ സാധനകളോ അല്ലെങ്കിൽ വേറെ മറ്റുള്ളവർക്കുന്ന പ്രചോദനോ ഒന്നും വേണ്ട. കാരണം എന്താണ്, അത് ഭഗവാനിരിക്കും നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ കറക്റ്റ് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്. അത് ആ ലെവലിൽ എത്തുമ്പോഴാണ് ശരി എന്താണ് സുഹൃത്തുക്കളെ പോലെ നമുക്ക് പെരുമാറാൻ കഴിയും. അതായത് നമ്മള് ശാന്തരസൊക്കെ കഴിഞ്ഞു പോയി, അൾട്ടിമേറ്റ് ഭഗവാനോട് സ്നേഹം മാത്രം നിലനിൽക്കുന്ന ഒരു അവസ്ഥ. ആ അവസ്ഥയിലാണ് രാഗാനുഗ എന്ന് പറയുന്നത്. ഇവർക്ക് ഭക്തിയുത സേവനത്തെ കുറിച്ച് ഒന്നും പഠിക്കേണ്ടതില്ല. എല്ലാവിധ നിയമാക തത്വങ്ങളിലും ഇവർ സമ്പൂർണരാണ്. ഭഗവത് പ്രേമത്തിൽ അടിയുറച്ച ഭക്തിയുത സേവനം ഇവർ നേടിക്കഴിഞ്ഞു. ഉദാഹരണത്തിന് കൃഷ്ണനുമൊത്ത് കളിയാടാൻ ഈയിടെ കുട്ടികൾ തപോനുഷ്ഠാനങ്ങൾ വഴിയോ യോഗ സാധനങ്ങൾ വഴിയോ ഒന്നും വിശേഷിച്ച് അഭ്യസിക്കേണ്ടതില്ല. അപ്പൊ ഇവരെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. നമ്മൾ ജനറൽ ആയിട്ട് പറയും ഭഗവാനെ കാണണമെങ്കിൽ ബുദ്ധിമുട്ടാണ്, ഭഗവാനെ കാണണമെങ്കിൽ തപോനുഷ്ഠാനങ്ങൾ ചെയ്യണം, സാധന ചെയ്യണം, യോഗ ചെയ്യണം, ഇങ്ങനത്തെ പല കാര്യങ്ങളും നമ്മൾ പറയും അല്ലെ, ശ്രവണ കീർത്തന സ്മരണകളൊക്കെ പറയും. പക്ഷെ ഇവരെ സംബന്ധിച്ച്, അതായത് ഗോപന്മാരെ അവരെ സംബന്ധിച്ച് എന്താണ്, ഇവരൊന്നും ചെയ്യുന്നില്ല അല്ലെ, ഭഗവാനായിട്ട് കളിക്കുകയാണ് ചെയ്യണത്. ശരിക്കും നോക്കി കഴിഞ്ഞാൽ അല്ലെ, കളിക്കാന്ന് മാത്രല്ല കളിച്ചിട്ട് കളിയിലൊക്കെ തോൽക്കുമ്പോ ഭഗവാന്റെ മുകളിലൊക്കെ ഇവർ കയറിയിരിക്കുന്നുണ്ട്. അപ്പൊ അത്രയും ഇതായിട്ട് ഇത് കണ്ടിട്ടാണ് ശരിക്കും ബ്രഹ്മദേവന് ഇത് സംശയം വരുന്നത്. ഇത് പരമദൈവത്വ പുരുഷൻ തന്നെയാണ്, പരമദൈവത്തിന്റെ പുരുഷന്റെ മുകളിലാണ് എന്താണ് ഇവര് കയറിയിരുന്ന് കളിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ സംശയം വന്നിട്ടാണ് പിന്നെ ബ്രഹ്മാവ് അത് ചെക്ക് ചെയ്യണതൊക്കെ, അത് നമുക്കറിയാം. അപ്പൊ എന്താണ് ഭഗവാന്റെ കാര്യങ്ങൾ ആ പ്രേമഭക്തായ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്താണ്, അവർക്ക് പിന്നെ തപാനുഷ്ഠാനങ്ങളോ അതേപോലെ തന്നെ ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട. പിന്നെ ആ ലെവലിൽ എത്തിക്കഴിഞ്ഞാല് നിയമക തത്വങ്ങളെല്ലാം പരീക്ഷകളും ഈ പൂർവ്വജന്മങ്ങളിൽ ഇവർ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഇതിന്റെ ക്വാളിറ്റി, അതിന്റെ ക്വാളിഫിക്കേഷൻ, യോഗ്യത എന്ന് പറഞ്ഞു. ഇവരെന്താണ്, ഇത് അവര് പെട്ടെന്നല്ല എത്തുന്നത്. ഇവര് പല ജന്മങ്ങളിലൂടെ ആർജിച്ച കഴിവ് കാരണം കൊണ്ടാണ് അവരെവിടെ എത്തുന്നത്, ഭഗവാന്റെ കളിക്കൂട്ടുകാരായിട്ട്, ഭഗവാന്റെ സന്തത സഹചാരികളായിട്ട് മാറുന്നത് എന്നാ പറയുന്നത്. അതിന്റെ ഫലമായി കൃഷ്ണേറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന നിലയ്ക്ക് അവർക്ക് ഉയർത്തപ്പെട്ട് കഴിഞ്ഞു. അവര് അത്രയും ജന്മങ്ങള് ഈ പരീക്ഷണങ്ങൾ പാസ്സായതിനു ശേഷമാണ് അവരെന്താണ് ഭഗവാന്റെ സുഹൃത്ത് എന്ന നിലയിൽ ഉയർത്തപ്പെട്ടിട്ടുള്ളത്. അവരല്ലാതെ അവർക്ക് പെട്ടെന്ന് കിട്ടില്ല. നമുക്കറിയാം, നമുക്ക് ഏതൊരു പൊസിഷൻ കിട്ടണമെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യണം എന്ന് പറഞ്ഞ പോലെ ഭഗവാന്റെ കൂട്ടുകാരായി തീർന്നെങ്കിലും അവർ പല ജന്മങ്ങളിൽ ചെയ്ത ആ പരീക്ഷകളുടെ ഫലമായിട്ടാണ്, പരീക്ഷകളുടെ ഫലമായിട്ടാണ് അവർ ആ നിലയിൽ ഉയർത്തപ്പെട്ടിട്ടുള്ളത്. അവരുടെ പരോപേക്ഷ കൂടാതെയുള്ള ഈ മനോഭാവത്തെ രാഗാനുഗം എന്ന് വിളിക്കുന്നു. ഇതിനാണ് രാഗാനുഗം. കാരണം അത്രയും അവർ ചെയ്തിരിക്കുന്ന സാധനം അവരുടെ ഉള്ളില് ഭഗവാനായിട്ടുള്ള അധികമായിട്ടുള്ള ബന്ധം വന്നു കഴിഞ്ഞു, കണക്ഷൻ കിട്ടിക്കഴിഞ്ഞു. പിന്നെ അതിന് വലിച്ചെടുക്കാം, അതിന് മാറ്റാൻ ആർക്കും പറ്റില്ല. അത്രയും പറയില്ല, നമ്മളെ ഫിക്സ് വെച്ചിട്ട് ഉറപ്പിച്ച പോലെ അത് ഫിക്സ് ആയി കഴിഞ്ഞ് പിന്നെ അത് പൊട്ടിക്കാൻ പറ്റില്ല എന്നത് പറഞ്ഞാണ്. അതിനാണ് ശരിക്കും രാഗാനുഗം എന്ന് പറഞ്ഞത്. അത് ബോണ്ടായി കഴിഞ്ഞ് പിന്നെ അതിന് സ്പെഷ്യലായിട്ട് വെള്ളമോ സിമെന്റോ കമ്പിയോ ഇതൊന്നും ആവശ്യമില്ല, അത്രയും ബോണ്ടായി കഴിഞ്ഞു. അതുവരെയാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ആൾറെഡി ആ ബലം അവർക്ക് കിട്ടിക്കഴിഞ്ഞു. അതിനെയാണ് രാഗാനുഗം എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഒരു കാര്യം ചോദിച്ചോട്ടെ, അപ്പൊ ഇവര് പൂർവ്വജന്മ ഭാഗവത്തിനെ പറ്റിയൊക്കെ അവര് നന്നായി പഠിച്ചും ചോദിച്ചും കളിച്ചു കാണുമല്ലേ, അതുകൊണ്ട് അവര് വൃന്ദാവനത്തിൽ പോയി ജനിച്ചത്. അതെ. അതായത് കുറെ ജന്മങ്ങളാണ്, ഒരു ജന്മമല്ല. ജ്ഞാനികൾക്ക് തന്നെ ഭഗവാൻ പറഞ്ഞു ബഹുനാം ജന്മനാമന്റെ ജ്ഞാനവാൻ പ്രഭുത്തത് വാസുദേവ. അപ്പൊ അത്രയും ബുദ്ധിമുട്ടാണ് ഒരു ജ്ഞാനികൾക്ക് തന്നെ വളരെ ജന്മം. അപ്പൊ നമ്മൾ ചിന്തിക്കണം, നമുക്ക് ഒരു ജന്മം കൊണ്ടല്ല ഇത് ലഭിക്കും. ഇതിൽ തന്നെ ക്ലിയർ ആയിട്ട് മനസ്സിലായി. നമ്മള് ഒരു ജന്മം കൊണ്ടല്ല നമ്മുടെ ആത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അവബോധം. ഞാൻ പറഞ്ഞിട്ടില്ല, നമ്മുടെ ശരീരമാണെങ്കിൽ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളാണ്. ഈ സൂക്ഷ്മ ശരീരമാണ് നമ്മൾ പരിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പരിശുദ്ധീകരിച്ചാലേ നമുക്ക് എന്താണ് ആ രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ പരിശുദ്ധിച്ച് പരിപൂർണ അവസ്ഥയിൽ എത്തുമ്പോഴാണ് നമ്മൾ എവിടേക്ക് കടക്കുന്നത്, അടുത്ത ലോകമായിട്ടുള്ള ഗോലോക വൃന്ദാവനോ അല്ലെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നത്. അതിൽ തന്നെ ഉയർന്ന പദവികളൊക്കെ എത്തുമ്പോഴാണ് നമുക്ക് ഭഗവാന്റെ സന്തത സഹചാരികളായിട്ട് നമുക്ക് മാറാൻ കഴിയുന്നത്. അതാണ് അതിൻ്റെ ഒരു സ്റ്റെപ്പ്. അപ്പൊ അത്രയും പല സ്റ്റെപ്പുകളിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതാണ് നമ്മൾ പറയുന്നത്
നമ്മൾ മാക്സിമം ചെയ്യാം. അത്രേ ഉള്ളൂ നമ്മൾ ചിന്തിക്കേണ്ടത്. അത് അന്യാഭിലാഷം, അതൊരു അഭിലാഷങ്ങളില്ലാതെ, വേറൊരു അഭിലാഷവുമില്ലാതെ നമ്മുടെ ജ്ഞാനവും കർമ്മങ്ങളും ഭഗവാന് വേണ്ടി ചെയ്യേണ്ട രീതിയിൽ നമ്മുടെ ജീവിതം പതുക്കെ പതുക്കെ തയ്യാറാക്കി കൊണ്ടുവരാം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ വ്യക്തിയായ ഉന്നത ലെവലിൽ എത്തുമ്പോഴാണ് അവർ ഗോപികന്മാരെ അല്ലെങ്കിൽ ഗോപന്മാരെ അവസ്ഥയിലേക്കൊക്കെ അവർ പോകുന്നത്. സ്നേഹത്തിന് വേണ്ടിയുള്ള തീവ്രമായ അഭിജ്ഞായോടെ എന്തിനെങ്കിലും വേണ്ടിയുള്ള പൂർണ്ണ ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോൾ ആത്മചോദിതമായ ആകർഷണമായിട്ടാണ് ശ്രീല രൂപ ഗോസ്വാമി രാഗാനുഭക്തിയെ നിർവചിച്ചിട്ടുള്ളത്. ഇത്തരം ഭക്തിയുത സേവനത്തെ രണ്ടായി തിരിക്കാം. അപ്പൊ പറയണെന്ന് വെച്ചാൽ അതൊന്നുകൂടെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാണ് രൂപ ഗോസ്വാമി. കാരണം എന്താണ്, അവർക്ക് വേറൊരു ചിന്ത ഉണ്ടാവില്ല. അതായത് വേറൊരു ഭഗവാനെ ഒഴിച്ച് വേറൊരു ചിന്തയും ഇല്ലാത്തൊരവസ്ഥ. അപ്പൊ പിന്നെ സ്പെഷ്യലായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല, സ്പെഷ്യലായിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ചില കുട്ടികൾക്ക് നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ ചിന്ത പഠിക്കാൻ മാത്രമേ, വേറെ ഒന്നും കാണൂല. അവരുടെ ജീവിതം തന്നെ പഠിപ്പായിരിക്കും, അവർക്ക് ജീവിതം തന്നെ റിസർച്ച് ആയിരിക്കും. അങ്ങനത്തെ ഉള്ള കുട്ടികളൊക്കെ നമുക്ക് കാണാം. തിരിച്ചും കാണാം. അതിൽ ചില കുട്ടികൾക്ക് നന്നായിട്ട് കളിക്കാന്ന് പറഞ്ഞാൽ സ്പോർട്സ്, അത് മാത്രമേ അവരുടെ ചിന്തയിൽ ഉണ്ടാവുള്ളൂ. എന്നത് പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഉള്ള രാഗാനുക ആ ഭക്തിയിലേക്ക് വളർന്ന വ്യക്തികളില് അവരുടെ ഉള്ളിൽ വേറെ ഒന്നും ഉണ്ടാവില്ല, ഭഗവാന്റെ ചിന്തകളിൽ മാത്രം അവര് മുഴുകിയിരിക്കുന്നവരായിരിക്കും എന്നാ പറയണത്. അതിൽ നാരദമുനി യുധിഷ്ഠിരനോട് പറയുന്ന കാര്യങ്ങളാണ്. നാരദമുനി യുധിഷ്ഠിരനോട്, രാജൻ, ആദ്യം ഐന്ദ്രിയമായ സുഖകാംക്ഷ, ഭഗവാനോട് അസൂയ, ഭഗവാനിലുള്ള ഭയം, അദ്ദേഹവുമായി ബന്ധപ്പെടാനുള്ള അഭിലാഷം എന്നീ കാരണങ്ങളാൽ ഭഗവാൻ ആകർഷകരായ ഭക്തന്മാർ അനേകമുണ്ട്. അപ്പൊ നമ്മൾ ഭഗവാനായിട്ട് ബന്ധപ്പെടുമ്പോ പല രീതിയിലും ഭഗവാനായിട്ട് നമുക്ക് ബന്ധപ്പെടാം. ഒന്ന് എന്ന് പറയുന്നത് അത് ആര്, നാരദമുനി യുധിഷ്ഠിരനോട് പറഞ്ഞു കൊടുക്കുന്നു. ഭാഗവതത്തിലെ 7-ാം സ്കന്ധത്തില് 1-ാം അധ്യായത്തിൽ 30-ാമത്തെ ശ്ലോകത്തില് യുധിഷ്ഠിരനോട് പറഞ്ഞു കൊടുക്കാണ്. കാരണം എന്താണ്, നമുക്ക് ഭഗവാനായിട്ട് എങ്ങനെയൊക്കെ ബന്ധപ്പെടാം. ഒന്ന്, ഐന്ദ്രിയ സുഖകാംക്ഷ, നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വരുന്ന സമയത്ത് ഭഗവാനോട് ബന്ധപ്പെടും നമ്മൾ. അല്ല, ഭഗവാനോട് അസൂയ വരുന്ന സമയത്തും നമ്മൾ ഭഗവാനായിട്ട് ബന്ധപ്പെടും. ഭഗവാനിലുള്ള ഭയം, ആ സമയത്ത് നമ്മള് സിഗ്നൽ കട്ടാവുന്നുണ്ട്. അല്ലെ, ക്ലിയർ അല്ലേ സംസാരം? കുഴപ്പമില്ല, പറഞ്ഞോളൂ. കിട്ടുന്നുണ്ട് അല്ലേ? എന്നിട്ടുണ്ടെങ്കിൽ പറയുന്നത്. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്തത് എന്താണ്? ഒന്നെന്ന് പറഞ്ഞ ഭൗതികമായിട്ടുള്ള സന്തോഷങ്ങൾക്ക് വേണ്ടി ഭഗവാനെ നമ്മൾ ബന്ധപ്പെടും. അല്ല, ഭഗവാനോട് അസൂയ ഉണ്ടാവുമ്പോഴും നമ്മുടെ ചിന്താഗതി അത് മാത്രമായിരിക്കും. അപ്പൊ അസൂയ. അടുത്തത് ഭഗവാനിലൂടെ ഭയം. ഭഗവാനോട് ഭയം വരുന്ന സമയത്ത് നമ്മുടെ ചിന്ത ഭഗവാനെ പറ്റിയായിരിക്കും. പിന്നെ അദ്ദേഹവുമായി ബന്ധപ്പെടാൻ അഭിലാഷം എന്നീ കാരണങ്ങൾ, അങ്ങനെ പല രീതിയിലും നമുക്ക് ഭഗവാനായിട്ട് ബന്ധപ്പെടാം എന്നാ പറയുന്നത്. ഒരു രീതിയല്ല, പല രീതിയിലായിട്ടും അങ്ങനത്തെ ഉള്ള ഭക്തന്മാരും അങ്ങനത്തെ ഉള്ള വ്യക്തികളും ഉണ്ട് എന്നാ പറയുന്നത്. ഒടുക്കം ഈ ആകർഷണങ്ങളെല്ലാം തന്നെ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തരായി ആരാധനയിൽ ക്രമേണ ആത്മീയ സ്നേഹം വികസിച്ച് ശുദ്ധ ഭക്തർ അത്യന്തം ജീവിത ലക്ഷ്യം കൈവരിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താണ്, ഇങ്ങനെ പല രീതിയിലും ഭഗവാനെ ആകർഷിക്കാം. എന്ത് തന്നെയാലും ഭഗവാനെ ആകർഷിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഗുണം ആ വ്യക്തിക്ക് ലഭിച്ചിരിക്കും, ഏത് വിധേനയിലും എന്നാ പറയുന്നത്. പക്ഷെ ഗുണം എന്ന് പറയുമ്പോ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല. ഭൗതികമായിട്ട് ആഗ്രഹമുള്ളവർക്ക് അത് കിട്ടും, ഭഗവാനായിട്ട് ഭയമുള്ളവർക്ക് അത് കിട്ടും, ഭഗവാനായിട്ട് അസൂയമുള്ളവർക്ക് അത് കിട്ടും, ഭഗവാനായിട്ട് ഭക്തിയുള്ളവർക്ക് അത് കിട്ടും. എല്ലാവർക്കും പല രീതിയാണ്. കംസൻ എന്താണ്, ഭയമായിരുന്നു, അപ്പൊ അതിന്റെ കിട്ടി. ശിശുപാലൻ അസൂയായിരുന്നു, അപ്പൊ അതിന്റെ ഗുണം കിട്ടി. അത്രേ ഉള്ളൂ. ഏതാണ് ആഗ്രഹിക്കുന്നത് അത് കിട്ടും. ആകർഷണത്തിന്റെ വിവിധ രൂപങ്ങൾ. ഭോഗാകർഷണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആത്മചോദിതമായ പ്രേമത്തിന്റെ ഉദാഹരണമാണ് ഗോപികമാരുടെ പ്രേമം. ഗോപികമാർ യുവതികളാണ്. അപ്പൊ ഭോഗാകർഷണത്തിനെ പറ്റി പറയാണ്. അതെന്താണ്, അതും ആത്മചോദിതം ആണ്. അപ്പൊ എന്താണ്, ഗോപിമാരുടെ പ്രേമം ആ ലെവലുള്ളതാണ്. ഗോപിമാർ യുവതികളാണ്. കൃഷ്ണനും ബാലനും, അപ്പൊ എന്താണ്, ഗോപികമാരെന്നാണ് യുവതികളാണ്, പക്ഷെ കൃഷ്ണനാണ് ചെറിയ പ്രായമാണ് അല്ലെ. അപ്പൊ ഉപരിതലത്തിൽ ഇവർ തമ്മിൽ സ്നേഹം ലൈംഗികമാണെന്ന് തോന്നാം. കംസൻ, അപ്പൊ എന്താണ്, സാധാരണ രീതിയിൽ ജനറൽ ആയിട്ട് ചിന്തിക്കുമ്പോ സ്ത്രീ പുരുഷൻ എന്നുള്ള ബന്ധത്തിലാണ് സാധാരണ രീതിയിൽ ചിന്തിക്കാം. അപ്പൊ അതെന്താണ്, അത് ലൈംഗികമായിട്ടാണെന്ന് തോന്നാം. പക്ഷെ അതല്ല. അതാണ് അത് ഉദാഹരണം പറഞ്ഞത്. ഗോപിമാർ യുവതികളാണെങ്കിൽ ഭഗവാൻ ബാലനായിരുന്നു. അപ്പൊ ആദ്യം തന്നെ അവിടെ തന്നെ തെറ്റി. കംസൻ കൃഷ്ണൻ ഇന്ന് ആകർഷണായത് ഭയം കൊണ്ടാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞത്. കാരണം ഭഗവാൻ കംസന്റെ കാര്യം പറയുമ്പോഴാണ് ഭഗവാൻ ആകർഷണാവാന്ന് പറഞ്ഞാൽ എന്താണ്, ഏത് സമയത്തും
ഭഗവാൻ ഉള്ളിൽ സ്മരിക്കുകയാണ്. എന്താണ്? എന്നെ വന്ന് കൃഷ്ണൻ വധിക്കുമല്ലോ എന്ന് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അവിടെ കൃഷ്ണനാര് കംസൻ ഏത് സമയത്തും സ്മരിക്കുന്നുണ്ട്. സഹോദരിയായ ദേവയുടെ പുത്രൻ തന്നെ വധിക്കുമെന്ന് അശരീതി ഉണ്ടായതിനാൽ കംസൻ വളരെ ഭയപ്പെട്ടിരുന്നു. അപ്പൊ അശരീതി കേട്ട ദിവസം തൊട്ട് കംസന് ഉറക്കില്ല അല്ലെ. അത് കാരണം കൊണ്ടാണ് കംസനല്ല എന്താ പറയുക ദേവയുടെ പുത്രന്മാരെയും പുത്രിമാരൊക്കെ വധിക്കുന്നത്. ശിശുപാലന് കൃഷ്ണനോട് അസൂയായിരുന്നു. അപ്പൊ അസൂയ അപ്പൊ അങ്ങനെയും ഭഗവാനായിട്ട് ബന്ധപ്പെടാണ്. ഏത് സമയത്തും കൃഷ്ണനെ സംശയത്തോടെ അല്ലെ അസൂയോടെയാണ് ആര് ശിശുപാലൻ നോക്കിയിരുന്നത്. യദുവിന്റെ അനന്തഗാമികൾ ബന്ധുത്വത്തിന്റെ പേര് കൃഷ്ണനെ സദാ ചിന്തിച്ചിരുന്നു. ഇപ്പറഞ്ഞതൊക്കെ സ്വാത്മചോദിതമായ ആകർഷണത്തിന്റെ വിവിധ രൂപങ്ങളാണ്. ഉള്ളിൽ നിന്ന് തന്നെ വരുന്നതാണ്, പ്രേരകമൊന്നുമില്ല. എന്താണ്? പല രൂപങ്ങളാണെന്ന് മാത്രം. ആകർഷണത്തിന് വിവിധ രൂപങ്ങളാണ്. ഇവരൊക്കെ ജീവിതത്തിന്റെ അഭീഷ്ട ലക്ഷ്യങ്ങൾ നേടുകയും ചെയ്തു. മരണം വസിക്കേണ്ട മരണം അസൂയ. അപ്പൊ അവർക്കൊക്കെ ഭഗവാനെ കാണാൻ കിട്ടും. ഭഗവാനെ സ്മരിച്ചോ ഭഗവാൻ അവിടെ എത്തും. നിന്റെ ചിന്താഗതി എന്താണ് അതിനനുസരിച്ചുള്ള റിപ്ലൈ ഞാൻ തന്നിരിക്കും. അത്രേ ഉള്ളൂ അതിന്റെ കാര്യം. ഗോപികൾക്ക് കൃഷ്ണന്റെ നേരെയുണ്ടായ ആകർഷണവും യദുക്കൾക്ക് അദ്ദേഹത്തിനോടുണ്ടായ സ്നേഹവും സ്വാത്മചോദ്യം അഥവാ രാഗാനുഗമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ രാഗാനുഗം എന്ന് പറയുമ്പോൾ ഇതിന് എല്ലാത്തിനും രാഗാനുഗം എന്ന് പറയില്ല. രാഗാനുഗം എന്ന് പറയുന്നത് അതെന്താണ്? ഗോപികന്മാർക്കും ഗോപന്മാർക്കും ഉണ്ടാവുന്ന സ്നേഹത്തെ, അതിനാണ് ശരിക്കും രാഗാനുഗം എന്ന് പറയുന്നത്. എന്നാൽ ഭയത്തിന്റെ അടിസ്ഥാനത്തിലും കംസനും അസൂയ മൂലം ശിശുപാലനും തോന്നിയ ആകർഷണം ഭക്തിയുടെ സേവനമായി അംഗീകരിക്കാനാവില്ല. അത് ഭക്തിയല്ല. ഇത് അസൂയ വരുന്നതും അതുപോലെ തന്നെ ഭയം വരുന്നത് നമ്മൾ ജനറലായിട്ട് അത് തെറ്റാണ്. അതാണ് പറഞ്ഞത്. ദൈവഭയം എന്നൊന്നില്ല. ദൈവത്തിന് ഭയക്കേണ്ട ആവശ്യമില്ല. ദൈവത്തിന് നമ്മൾ പ്രേമിക്കുകയാണ് വേണ്ടത്. നമ്മൾ ജനറലായിട്ട് പറയും ദൈവഭയം വേണം, ദൈവത്തിന് ഭയക്കേണ്ട. ദൈവനെ എന്തിനു ഭയക്കാൻ അല്ലെ? ദൈവത്തിന് ഭയന്നാൽ ഇതാണ് സംഭവിക്കുക. നമുക്ക് ദൈവത്തിനെ പ്രേമിക്കുക, ഭഗവാനെ സ്നേഹിക്കുക. അതാണ് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. കാരണം അവരുടെ മനോഭാവം ഇത് അനുകൂലമല്ല. അനുകൂലമായ മനോഭാവത്തിൽ മാത്രം ഭക്തി സേവനം നടത്താൻ ആവൂ. അപ്പൊ എന്താണ് അനുകൂലം? നമ്മളെ അനുകൂലമാക്കാനാണ് നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളെ ശരീരവും മനസ്സും ഭക്തിയോട് അനുകൂല അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുപോകണം. അതിനാണ് ശരിക്കും എന്താണ് ഭക്തി അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. നമ്മൾ അതിലേക്ക് വളരാണ് ചെയ്യുന്നത്. അനുകൂലമായ മനോഭാവത്തിൽ മാത്രമേ ഭക്തി സേവനം നടത്താവൂ. അതിനാൽ രൂപ ഗോസ്വാമിയുടെ അഭിപ്രായത്തിൽ ഇത്തരം ആകർഷണങ്ങൾ ഭക്തിയുടെ സേവനത്തിൻ്റെതാണെന്ന് കരുതാൻ വയ്യ. യദുക്കളുടെ വാത്സല്യം അദ്ദേഹം അപഗ്രഥിക്കുന്നുണ്ട്. സുഹൃത്തിന്റെ വിധാനത്തിലാണെങ്കിൽ അത് സ്വാത്മചോദിതമായ സ്നേഹമാണ്. നിയമ തത്വങ്ങൾ വിധാനങ്ങൾ സ്നേഹമാണെന്ന് പറഞ്ഞുകൂടാ. അപ്പൊ നിയമങ്ങൾ പാലിക്കുന്നത് വരെ പരിപൂർണ അവസ്ഥയിൽ നമ്മൾ എത്തിയിട്ടില്ല. നമ്മൾ പറയില്ല സാധന കർമ്മങ്ങൾ, പല കാര്യങ്ങൾ, വൈദ്യസാധന, ഭക്തി, ഇതൊക്കെ വരുന്നുണ്ട് പല കാര്യങ്ങളും. പക്ഷെ എന്താണ് അൾട്ടിമേറ്റ് സ്വാത്മചോദിതത്തിലേക്ക് എത്തണം. അതായത് വേറൊരു പ്രേരക ശക്തി ഇല്ലാതെ ഭഗവാനെ പ്രേമിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അതാണ് പരിപൂർണം. അതാണ് രാഗാനുഗം എന്ന് പറയുന്നത്. അതാണ് സ്വാത്മചോദിതമായിട്ടുള്ള ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. വേറെ ഒരാൾ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ അത് മാത്രം ചിന്തിച്ചിരിക്കണം. ഗോപികന്മാരായാലും ഗോപന്മാരൊക്കെ എന്താണ് ഭഗവാനെ പറ്റി മാത്രം ചിന്തിച്ചിരിക്കുന്ന വ്യക്തികളാണ്. അതാണ് ഗോപികന്മാർക്കും ഗോപന്മാർക്കും നിഷ്കളങ്കമായ ഭക്തി അവരുടെ. അതാണ് നിഷ്കളങ്കമായിട്ടുള്ള ഭക്തി. അതിന്റെ അപ്പുറത്ത് നമുക്കായ കഥ അറിയാം, നാരദന്റെ കഥ അറിയാല്ല. വേറെ ഒന്നുമില്ല. ആ ഒരു ചിന്ത മാത്രം അവരിൽ ഉണ്ടാവുക, ഭഗവാന് വേണ്ടി മാത്രം. ഭഗവാന്റെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം. അതിൽ ഞങ്ങൾക്ക് പിന്നെ എന്ത് പറ്റുമെന്നോ ഞങ്ങൾക്ക് എന്ത് പറ്റൂല എന്നോ എന്ന് അവര് ചിന്തിക്കുന്നില്ല. ആ അവസ്ഥയിലാണ് ശരിക്കും രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. അല്ലാതെ അത് ശിശുപാലനെ പോലെയോ അതേപോലെ തന്നെ കംസനെ പോലെയോ ഉള്ളതല്ല എന്ന് പറഞ്ഞു തരാണ്. അതേപോലെ തന്നെ നിയമങ്ങൾ പാലിച്ച് അതായത് അനുഷ്ഠാനങ്ങൾ ചെയ്യുന്ന പ്രത്യേകിച്ച് ഋഷീശ്വരന്മാരെ പോലെ അവരുമല്ല എന്ന് പറയണം. അതൊക്കെ അത് നിയമങ്ങൾ പാലിക്കുക എന്തിനു വേണ്ടിയാണ്? ഭക്തിയിലേക്ക് ഉയരുന്നതിന് വേണ്ടിയാണ്. അപ്പൊ ഭക്തിയിലേക്ക് ഉയരത്താത്ത വരെയും അതെന്താണ് നിയമങ്ങൾ നമ്മൾ പാലിച്ചുകൊണ്ടിരിക്കണം. പരിപൂർണയിലായിട്ടില്ല. പരിപൂർണ്ണ ആയിക്കഴിഞ്ഞാൽ പിന്നെ നിയമങ്ങളുടെ അവിടെ ആവശ്യമില്ല. നിയമങ്ങളല്ലാതെ എന്തിനാണ്? പരിപൂർണതയിലേക്ക് വരാനുള്ളതാണ്. അതാണ് നമ്മൾ വേദങ്ങളിലെല്ലാം നിയമങ്ങളാണ്. അതെന്താണ്? നമ്മൾ പരിപൂർണതയിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടാണ് കാര്യങ്ങൾ നമ്മളോട് ചെയ്യുന്നത്. അതാണ് നമ്മൾ അനുഷ്ഠാനം, ആചാരം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. ഗോപികളും കംസനും ഒരേ ലക്ഷ്യം നേടിയെന്ന് പറയുന്നതിന് മനസ്സിലാക്കാൻ
അല്പം ബുദ്ധിമുട്ടാക്കാം. കംസനും ശിശുപാലന്റെ മനോഭാവം ഗോപിമാരുടെ മനോഭാവത്തിൽ നിന്ന് വിഭിന്നമായിരുന്നതിനാൽ ഇക്കാര്യം വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതെല്ലാം ഭഗവാനാണ് കേന്ദ്രബിന്ദു. അപ്പൊ രണ്ടുപേരും മനോഭാവം ഒന്നല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ രണ്ടുപേരും ഭഗവാനെ സ്മരിക്കുന്നുണ്ട്, ഇതാണ് പറഞ്ഞത്. പക്ഷെ രണ്ട് രീതിയിലാണ്. അപ്പൊ എങ്ങനെയെങ്കിലും സ്മരിക്കാന്നല്ല, ആ ഭക്തിയുടെ സേവനത്തിൽ, ആ ഭക്തിയിൽ കൂടെ ഭഗവാനെ സ്മരിച്ചാലേ ഭഗവാനും അതേപോലെ നമ്മളോട് പെരുമാറുള്ളൂ. അപ്പൊ അതാണ് പ്രത്യേകത. അപ്പൊ ഇതേപോലെ തന്നെ പേടിച്ചിട്ടോ അതേപോലെ തന്നെ അസൂയ പൂണ്ടിട്ടോ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതേപോലെ ആയിരിക്കും നമുക്കതിന്റെ എഫക്റ്റ് കിട്ടുക. എല്ലാ ഭക്തന്മാരും ആത്മീയലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടവരാണ്. എന്നാലും രണ്ട് വിഭാഗവും ആൾക്കാർ തമ്മിൽ വ്യത്യാസമുണ്ട്. ഇവര് രണ്ടുപേരും, അതായത് ഭക്തിയിലേക്ക് ഉയർന്ന വ്യക്തികളും ഉയരും ഭഗവാനേക്ക്. അതായത് ആർക്ക്? ശിശുപാലനും എന്താണ്? ഭഗവാൻ ടച്ച് ചെയ്തോ? നമുക്കറിയാം ഭഗവാൻ എന്ത് ടച്ച് ചെയ്തോ അത് ആത്മീയമായി, അത് പരിശുദ്ധമായി. കംസനും ശിശുപാലനും ഉയർന്ന ലോകത്തിലേക്ക് സായുജ്യ മുക്തിയാർക്ക് ലഭിക്കുന്നുണ്ട്. സായുജ്യമുക്തിയാർക്ക് ലഭിക്കും. കാരണം എന്താണ്? എന്ത് തന്നെ ആയാലും ഭഗവാനെ സ്മരിച്ച് ഭഗവാന്റെ കയ്യാൽ അവര് വധിക്കപ്പെട്ടു. ആ ഒരൊറ്റ കാരണം കൊണ്ട്, അതാണ് ഭഗവാന്റെ പവർ എന്ന് പറയുന്നത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് അവർക്ക് മുക്തി ലഭിക്കാണ്. പക്ഷെ അതും ഒരു ഭക്തന്റെ ചിന്താഗതി മുക്തിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഭക്തന്മാര് മുക്തി തന്നെ ആലോചിക്കുന്നില്ല. അത് തന്നെ ഭഗവാനായിട്ട് ലയിച്ചു പോവാണ് അവര്. സായുജ്യ മുക്തിയാണ് ഇവർക്ക് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മാവും പരമാത്മാവും ഭഗവാനും ഒന്ന് തന്നെയാണെങ്കിലും കംസനെയും ശിശുപാലനെയും പോലുള്ള ഭക്തന്മാർക്ക് പരമാത്മാവിനെയോ ഭഗവാനെയോ സാക്ഷാത്കരിക്കാനാവില്ല. ബ്രഹ്മദീപ്തി വരെ അവർക്ക് പ്രാപിക്കാനാവും. അതാണ് ഇത് വ്യതിരേകം. അത് ചുരുക്കി പറഞ്ഞത് എന്താണ്? ഇപ്പൊ ഭഗവാൻ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുന്നതല്ല. ഭഗവാന്റെ ലോകം എന്ന് പറഞ്ഞത് 3 സ്റ്റെപ്പ് കഴിയണം. ഒന്നാമത്തത് ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ അടുത്തേക്കൊന്നും ഇവര് പോകുന്നില്ല. ഭഗവാനിൽ ലയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്തേക്കല്ല ഇവര് പോയിട്ടുള്ളത്. വളരെ പിറകെയുള്ള സ്ഥലമായിട്ടുള്ള ആ ബ്രഹ്മജ്യോതി വരെ, ബ്രഹ്മജ്യോതിയിൽ ചെന്ന് അതോടെ ചെന്ന് അവര് ലയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് പറഞ്ഞത്. അപ്പൊ ഇവരും അവരെ വെച്ച് കമ്പയർ ചെയ്യാൻ നമുക്ക് കഴിയില്ല. രണ്ടുപേരും കിട്ടിയത് 2 ലോകങ്ങളാണ്. ഭഗവാൻ ടച്ച് ചെയ്തത് കാരണം കൊണ്ട് അവർക്ക് അങ്ങനത്തെ ലോകങ്ങളിലേക്ക് അവർക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞു എന്ന് മാത്രം. കംസനും ശിശുപാലനും പരമസത്യം പ്രാപിച്ചു. പക്ഷെ അവർക്ക് ഗോലോക വൃന്ദാവനധാമത്തിൽ പ്രവേശനം ലഭിച്ചില്ല. കാരണം അവരുദ്ദേശം ഭഗവാനെ സ്മരിക്കുന്നുണ്ട്, ഭയം കൊണ്ടാണ്, അല്ലെ? അപ്പൊ അവർക്ക് അവരുടെ അങ്ങനത്തെ ആ തരത്തിലുള്ള ലെവലിൽ അവർക്ക് എത്തുള്ളൂ. അതാണ് പറഞ്ഞത്. നിർവിക്തവാദികളും ദൈവവിരോധികളും ഈശ്വരനിലേക്ക് ആകർഷിക്കപ്പെട്ടതുകൊണ്ട് അവർ ദൈവരാജ്യത്തിൽ പ്രവേശനം ലഭിക്കുന്നു. അടുത്തത് നിർവിക്തവാദികൾ, ദൈവവിരോധികളും ഈശ്വരനിലേക്ക് ആകർഷിക്കപ്പെട്ടതുകൊണ്ട് അവർക്ക് ദൈവരാജ്യം ലഭിക്കുന്നു. പക്ഷെ അവർക്ക് വൈകുണ്ഠ ലോകത്തിൽ അഥവാ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ പ്രവേശിക്കാൻ അനുവാദമില്ല. രാജ്യത്തിന് പ്രവേശിക്കുന്നതും രാജകൊട്ടാരത്തിൽ കടക്കുന്നതും രണ്ടാണ്. അപ്പൊ നിർവിക്തവാദികള്, അല്ലെ, നമുക്ക് രൂപമില്ല എന്ന് ചിന്തിക്കുന്നവരും ദൈവവിരോധികൾ, ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവരും, ഇവർക്കൊക്കെ എന്താണ്? ഓരോരുക്കും ഓരോ തലമുണ്ട്. ആ തലത്തിലേക്കാണ് അവര് ദൈവമില്ല എന്ന് ചിന്തിക്കണം. ദൈവത്തിനെ പറ്റി ചിന്തിക്കണം ആരോടാണ് ദൈവമില്ല എന്ന് ചിന്തിക്കുന്നത്. അങ്ങനെ നമ്മൾ എടുക്കാറ്. മനസ്സിലായി? അപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ട് നമുക്കറിയാം, പക്ഷെ ഇല്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ള ഒരു വരുമ്പോഴും അവർക്ക് എന്താണ്? അങ്ങനത്തെ ഉള്ള ലോകത്തിലേക്ക് അവർക്ക് കടക്കാൻ കഴിയും. അതാണ് പറയുന്നത്. അപ്പൊ അതിന് പറഞ്ഞത് ഗോലോക വൃന്ദാവനത്തിനെ പറ്റി പറഞ്ഞത്, അല്ലെങ്കിൽ ഭഗവാന്റെ ഭഗവത് സാമ്രാജ്യം ഇത് എന്ന് പറഞ്ഞതും താഴത്തുള്ള ലോകങ്ങൾ വളരെ വ്യത്യാസമുണ്ട്. അതാണ് രാജ്യത്ത് പ്രവേശിക്കുന്ന രാജകൊട്ടാരത്തിൽ പ്രവേശിക്കുന്നതും രണ്ടാണ്. അപ്പൊ ഇതില് പല ലെവലുകളുണ്ട്. നിർവിക്തിവാദികളുടെയും വ്യക്തിവാദികളുടെയും നേട്ടങ്ങൾ. ഒന്ന്, ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിക്കുന്നവരും ഭഗവാനിന് രൂപമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരും. വൈഷ്ണവ സന്യാസികളുടെ ചിന്താഗതി എന്ന് പറഞ്ഞത് അത് ഭഗവാന് രൂപമുണ്ട്. മറ്റേതെന്ന് പറഞ്ഞാൽ ഭഗവാന് രൂപമില്ല. നമ്മള് സന്യാസി വര്യന്മാരുടെ കൂട്ടത്തില് നമ്മൾ വൈഷ്ണവ സന്യാസിമാരും അതേപോലെ തന്നെ മായാവാദി സന്യാസിമാരുണ്ട്, ജനറൽ ആയിട്ട് പറയുമ്പോ. അപ്പൊ അതിൽ തന്നെ ആ സന്യാസി വര്യന്മാര് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അവരൊരു ദണ്ഡം വെച്ചിട്ട് ഇങ്ങനെ നടക്കണം, അല്ലെ? ആചാര്യന്മാര് ഇങ്ങനെ വടി പിടിച്ചിട്ട് നടക്കണ കണ്ടിട്ടുണ്ട്. അതെന്താ വടി മറ്റേ കണ്ടിട്ടില്ല? അതെന്താണ് സംഭവം? അതാണ് പറഞ്ഞത്. അപ്പൊ ആ വടി തന്നെ പറയുന്നത്
രണ്ട് രീതിയിൽ, അതായത് വൈഷ്ണവ ചിന്താഗതിയുള്ള, അതായത് വൈഷ്ണവ ആചാര്യന്മാര് ത്രിദണ്ഡും മറ്റൊരു ഏകദണ്ഡുമാണ് അവർ ഉപയോഗിക്കുക. അപ്പൊ നമ്മളെ ആ ആചാര്യനെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ വ്യക്തി വൈഷ്ണവ ആചാര്യനാണോ, ആ വ്യക്തി മായാവാദി ആചാര്യനാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഒരു ദണ്ഡുള്ള വ്യക്തിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താണ് മായാവാദികളാണ്. 3 ദണ്ഡാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി വൈഷ്ണവാചാര്യന്മാരായിരിക്കും. അങ്ങനെ നമുക്ക് തിരുവ് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണ് അവര് അതിലായ ഒരു ദണ്ഡ് എന്ന് പറയുമ്പോ അത് ഏകത്വം, അദ്വൈതം, ഞാനും ഭഗവാനും തുല്യമാണ് എന്നാണ് അതിന്റെ അർത്ഥം. ആ പൊസിഷൻ നമുക്ക് കിട്ടി, ഞാനും ഭഗവാനും തുല്യമാണെന്നുള്ള ചിന്താഗതി, അങ്ങനത്തെ ലെവലിൽ ഞാൻ എത്തി എന്ന് സമൂഹവും ഞാനും അക്സെപ്റ്റ് ചെയ്യുന്ന രീതി, അതാണ് ഏകദണ്ഡം. രണ്ടാമത്തെ 3 ദണ്ഡം, അതെന്ന് പറയുമ്പോൾ എന്താണ്, അതിൻ്റെ ഉള്ളിൽ 3 വെച്ചിട്ട് കെട്ടിയിട്ടുണ്ട്, അത് ചെയ്യാം. അപ്പൊ അതിൽ വരുമ്പോൾ നമ്മുടെ മനസ്സ്, നമ്മുടെ വാക്ക്, നമ്മുടെ ശരീരം, ഇത് മുഴുവനും ഞാൻ ഭഗവാന് സമർപ്പിച്ചിരിക്കുകയാണ്. മനസ്സിലായി? അതാണ് 3. അതാണ് ആര്? വൈഷ്ണവ സന്താപികൾ എന്ന് പറയുന്നത്. അപ്പൊ 2 രീതിയിൽ, അതാണ് നിർവ്യക്തിവാദികളും വ്യക്തിവാദികൾക്കും അവർക്ക് അവരുടേതായ ഗുണങ്ങൾ ലഭിച്ചിരിക്കും. അതായത് മായാവാദ്യ സന്യാസികളാണെങ്കിലും വൈഷ്ണവ ആചാര്യന്മാരാണെങ്കിലും. അപ്പൊ അതിൽ പറയണത് നിർവ്യക്തിവാദികളും വ്യക്തിവാദികളും വ്യത്യസ്തമായ നേട്ടങ്ങളെ വിവരിക്കുകയാണ് ശ്രീധർ രൂപ ഗോസ്വാമി. രണ്ടുപേർക്കും 2 തരത്തിലുള്ള ഗുണങ്ങൾ ലഭിക്കും. ഒന്ന് എന്ന് പറയുമ്പോൾ പൊതുവെ പറഞ്ഞ നിർവ്യക്തവാദികൾക്കും ദൈവ നിരോധികൾക്കും നിർവ്യക്ത ബ്രഹ്മം വരെ പ്രവേശനം ലഭിക്കൂ. അപ്പോ ദൈവവിരോധികൾ, ഇത് നമ്മൾ ചിന്തിക്കണം, നമ്മൾ ഉദ്ദേശിക്കണം നമ്മളെ ചുറ്റുപാടുള്ള ദൈവവിരോധികളല്ലട്ടത്. അത് നമ്മൾ വിചാരിക്കും വെറുതെ നമ്മൾ അങ്ങനത്തെ ഉള്ളവരല്ല. അതിന് ശാസ്ത്രീയമായിട്ട് അവരുടെ ചിന്താഗതിയിൽ ഉയർന്നിട്ടുള്ള ചിന്താഗതിയാണ്. ഇപ്പൊ നമ്മൾ പറയില്ലേ, ഒരു നിർവ്യക്തവാദികളാണെങ്കിൽ നമുക്ക് ചാർവാകന്മാരൊക്കെ കേട്ടിട്ടില്ലേ? കഥ കേട്ടിട്ടില്ലേ? ചാർവാകന്മാരെ കഥ അതറിയില്ലല്ലോ. ചാർവാകന്മാരുണ്ട്. ചാർവാകന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാതും ശൂന്യമാണ്, ഒന്നുമില്ല എന്നുള്ള അവസ്ഥയിൽ വിശ്വസിക്കുന്നവരുണ്ട്. അത് ഇവൻ ശ്രീരാമചന്ദ്രമൂർത്തിയുടെ സമയത്തും ചാർവാകന്മാരുണ്ടായിരുന്നു. അങ്ങനെ ചാർവാകന്മാരുണ്ടാവുമ്പോൾ എല്ലാതും ശൂന്യമാണ്. അതായത് അതാണ്, അവരെയാണ് ശരിക്കും പറഞ്ഞ നിരീശ്വരവാദികൾ എന്ന്. മനസ്സിലായി? അല്ലാണ്ട് നമ്മളിപ്പോഴത്തെ ചുറ്റുപാടുള്ള ആൾക്കാരല്ല നിരീശ്വരവാദികൾ. അത് അവരെ പിന്നെ അസുര ഗുണത്തിൽ ഏത് ഗുണത്തിൽ നമുക്ക് പെട്ട അതിനെ കൗണ്ടേ ഇല്ല. ഇതിൽ പറയുമ്പോൾ നമ്മൾ ഗ്രന്ഥം പറയുമ്പോൾ ഇതിൽ നിരീശ്വരവാദി, ആ നിരീശ്വരവാദിയിൽ ഈ നിരീശ്വരവാദിനെ പറ്റി പറഞ്ഞ ചാർവാകന്മാരെ പറ്റിയാണ്. ചാർവാക സംഹിത എന്ന് പറഞ്ഞിട്ടുള്ള ഇതുണ്ട്, ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ, അതിൽ വിശ്വസിച്ച് അതിൽ പോണത്. വൈഷ്ണവരെന്ന് പറഞ്ഞാൽ വൈഷ്ണവ ഗ്രന്ഥങ്ങളിൽ വിശ്വസിച്ചെന്ന് പോണവര്, മായാവാദികൾ എന്ന് പറഞ്ഞാൽ മായാവാദി ഗ്രന്ഥങ്ങളിൽ വിശ്വസിച്ചെന്ന് പോണവര്, ഇപ്പൊ ബുദ്ധമതത്തിലുണ്ടെങ്കിൽ ബുദ്ധമതത്തിലുള്ള ഗ്രന്ഥങ്ങൾ വിശ്വസിച്ച് പോകുന്നവര്, അതേപോലെ തന്നെ ചാർവാകന്മാര് ചാർവാക സംഹിത എന്നുള്ള ഗ്രന്ഥത്തിൽ വിശ്വസിച്ച് പോകുന്നവര്, അവരെയാണ് നിരീശ്വരവാദികൾ എന്ന് പറയുന്നത്. നമ്മളുള്ള ഇങ്ങനെ വെറുതെ പറയുന്ന വ്യക്തികളല്ല നിരീശ്വരവാദി. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇതിനെ നമ്മൾ ഇന്റർപ്രറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പൊ ഈ ചാർവാകന്മാരെ പറ്റി പറയുമ്പോൾ ഒന്നുമില്ല, എല്ലാതും ശൂന്യമാണ്, ഈ ശരീരം ഉള്ളൂ, ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, ഫിനിഷ്. അവര് ബ്രഹ്മത്തെയോ ഒന്നിനെയും വിശ്വസിക്കുന്നില്ല. അങ്ങനെ വിശ്വസിക്കുന്നവരാണ്. അതാണ് ചാർവാകന്മാരെന്ന് പറഞ്ഞത്. ചാർവാക സംഹിത എന്ന് പറയുന്നത് ശരീരം മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അപ്പൊ അവരില് അതിനെ പറ്റി തന്നെ ശ്രീരാമചന്ദ്രമൂർത്തി പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. ശ്രീരാമചന്ദ്രമൂർത്തി ഇതേപോലെ തന്നെ ലങ്കയിൽ വിജയം പ്രാപിച്ച് വരുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്, ഭരതനോട് ചോദിക്കുന്നുണ്ട്. കാരണം അവിടെയുള്ള ഫസ്റ്റ് ചോദിക്കുന്നത് അവിടെയുള്ള ചാർവാകന്മാർക്ക് എങ്ങനെയുണ്ട്, അവർക്ക് സുഖം തന്നെ അല്ലേ എന്ന് ശ്രീരാമചന്ദ്രമൂർത്തി ചോദിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അതാണ് ഒരു രാജാവിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഉത്തമ പുരുഷോത്തമൻ എന്ന് പറയണതിന്റെ, രാജപുരുഷോത്തമൻ എന്ന് പറയണതിന്റെ നിരീശ്വരവാദികൾക്കാണ് ഫസ്റ്റ് പ്രഫറൻസ് കൊടുക്കുന്നത്, അല്ലെ? അവരെ പറ്റിയാണ് ആദ്യം ചോദിക്കുന്നത്. കാരണം അവരാണ് പ്രശ്നക്കാര്. അപ്പൊ അവരുടെ ജീവിതം സുരക്ഷിതമാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ ഓട്ടോമാറ്റിക്കായിട്ട് സുരക്ഷിതമാകും. അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അതാണ് അവരെയാണ് ശരിക്കും നമ്മൾ സാധാരണ രീതിയിൽ ഭരണാധികാരികൾ അല്ലെങ്കിൽ രാജർഷികൾ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത് പറഞ്ഞപ്പോഴും പറഞ്ഞു. അപ്പൊ നമ്മൾ ചിന്തിക്കാൻ നിരീശ്വരവാദികൾ, അന്ന് ഞാൻ നിരീശ്വരവാദി ആയിക്കോട്ടെ, എനിക്ക് അവിടം വരെ എത്തുന്നു, അതല്ല, അത് നമ്മൾ തെറ്റാണ് അങ്ങനത്തെ ചിന്താഗതി. ഇത് അങ്ങനത്തെ ഒരു സംഹിതയുണ്ട്, അതിൽ വിശ്വസിച്ച് പോകുന്നവരെയാണ് ആ പറഞ്ഞ പോയിന്റിലേക്ക് കൊണ്ടുവരുന്നത്. ശ്രീരാമസ്വാമി പറഞ്ഞത് ഓർമ്മ വരുന്നത്. അല്ലാണ്ട് നമ്മൾ ഇവിടുത്തെ ഇപ്പോഴത്തെ രീതി
പറഞ്ഞു അല്ലേ? ആ ഓക്കെ ഹരികൃഷ്ണ. അപ്പൊ അത് പറയണത്, അപ്പൊ നമ്മൾ ഈ നിരീശ്വരവാദികൾ എന്ന് പറയുമ്പോ ഇപ്പൊ നമ്മള് ചുറ്റുപാടുള്ള സാധാരണ വ്യക്തികളെ കൂട്ടരുത്, മനസ്സിലായില്ലേ? അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ പോയിന്റ് ഇന്റർപ്രറ്റ് ചെയ്തിട്ടാണ് പലരും പല രീതിയിലുള്ള കഥകൾ പറഞ്ഞുണ്ടാക്കുന്നത്. അതിലാ കഥ വരുന്നതല്ലേ? ശ്രീലക്ഷ്മണനോട് പറയില്ലേ, എന്റെ രാജ്യത്തെ പറ്റിയിട്ട് ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വരുമെന്ന് പറയും. രാജ്യത്തിൽ എങ്ങനെയാണ് ആൾക്കാരുടെ സംഭാഷണം, ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞു. അപ്പൊ ലക്ഷ്മണൻ രാത്രി പൂ അന്വേഷിക്കാനായിട്ട് പോകും. ലക്ഷ്മണന് താല്പര്യം ഇല്ലായിരുന്നു, പക്ഷെ എന്നാലും ഭഗവാൻ പറഞ്ഞ കാരണം ചേട്ടനല്ലേ പറഞ്ഞിട്ട് വെച്ചിട്ട് പോവാണ്. പോയി അന്വേഷിക്കാൻ പോകുമ്പോണ് ഒരു വീട്ടില് പറയണത്, അവര് ഭാര്യയും ഭർത്താവും തല്ലുകൂടാണ്. അപ്പൊ പറയണത്, ശ്രീരാമചന്ദ്രസ്വാമി സ്വീകരിച്ച പോലെ കുറെ നാൾ മറ്റവന്റെ അടുത്ത് കൂടെ ജീവിച്ചിട്ട് എന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാനൊന്നും നിന്നെ സ്വീകരിക്കാൻ പോണില്ലേ. ആ സംസാരം കേൾക്കുമ്പോണ് കേട്ടിട്ടാണ് ഇവിടെ വന്നില്ല. അപ്പൊ എന്താ കേൾക്കണേ വെച്ചാൽ അത് വന്ന് പറയണം എന്നാണ് ലക്ഷ്മണനോട് പറഞ്ഞത്. അതെ അതെ ഹരികൃഷ്ണ. ശരിക്കും അപ്പൊ അന്നത്തെ കാലത്തും നിരീശ്വരവാദികൾ ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് ഓർമ്മ വന്നത്. അതന്നെ, നിരീശ്വരവാദികൾ അന്നുണ്ടായിരുന്നു, മനസ്സിലായി? അത് തന്നെ ശരിക്കും വേറെ രീതി പറയുമ്പോ ശരിക്കും മായാസീതയാണ് രാവണൻ അപഹരിച്ചുകൊണ്ടായത്. അത് വേറെ കഥ. അപ്പൊ അങ്ങനെ പറഞ്ഞത്. അപ്പൊ എന്താ പറഞ്ഞ, നിരീശ്വരവാദി നിർവിക്തവാദികൾക്കും ദൈവവിരോധികൾക്കും നിർവിക്ത ബ്രഹ്മമായി വരമേ പ്രവേശനം ലഭിക്കുള്ളൂ. അപ്പൊ അതാണ് അയ ചാർവാക സംഹിത, അങ്ങനത്തെ ഉള്ളത്, അല്ലാതെ നമ്മൾ ഇപ്പത്തെ രീതിയിലുള്ളതല്ല. അത് നമ്മള് എന്നാ ശരി, അപ്പൊ പിന്നെ ദൈവം എന്താണ്, ദൈവത്തെ വിശ്വസിച്ചാൽ എന്റെ ഇഷ്ടത്തിന് നടന്നു കഴിഞ്ഞാൽ എനിക്ക് കിട്ടും, അല്ല, അതിലും രീതികളുണ്ട്, നിയമങ്ങളുണ്ട്, അതേപോലെ പരിപാലിച്ച് പോകുന്നവരെ കാര്യമാണ് പറയുന്നത്. നമ്മൾ വെറുതെ പറയല്ലല്ലോ, എല്ലാത്തിനും അതിന്റെ റൂൾസും റെഗുലേഷൻസ് ഉണ്ട്, അത് പാലിക്കണം. അപ്പോഴേ അത് നിരീശ്വരവാദിയാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അവര് അസൂര്യ ഗുണത്തിലേക്കാണ് കടക്കുന്നത്, അസൂര്യ ജന്മങ്ങളാണ്. പിന്നെ അതും ആത്മീയ പൂർണ്ണത പ്രാപിച്ചാൽ അപ്പോൾ മാത്രം, അതും ആത്മീയ പൂർണ്ണത പ്രാപിച്ചാൽ ആണ്. അപ്പൊ ദൈവവിരോധിക്കും ആത്മീയ പൂർണ്ണത ലഭിക്കും. എവിടെ? അവരെ സംഹിത അനുസരിച്ച്, നിയമങ്ങൾ അനുസരിച്ച് പോകുന്ന വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എവിടെ വരെ എത്താം? അവർക്കും എവിടെ പറയണത് ബ്രഹ്മം വരെയും നമുക്ക് അവർക്കും എത്താം. അപ്പോൾ മാത്രം, അതും ആത്മീയ പൂർണ്ണത പ്രാപിച്ചാൽ അപ്പോൾ മാത്രം. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ലൈൻസുകൾ. നിർവിക്തവാദികൾ ഒരർത്ഥത്തിൽ ദൈവവിരോധികൾ തന്നെയാണ്. അവർ ഇൻഡയറക്റ്റ് ആയിട്ട് പറയണാണ്, അവരും ദൈവവിരോധികൾ തന്നെയാണ്. കാരണം ഭഗവാന്റെ ബദ്ധ ശത്രുക്കൾക്കും നിർവിക്തവാദികൾക്കും ബ്രഹ്മജ്യോതിയുടെ നിർവിക്ത ദീപ്തി വരെയേ പ്രാപിക്കാനാവുള്ളൂ. അവരും, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ അംഗീകരിക്കാത്ത ആരോ അവരെല്ലാവരും ഇൻഡയറക്റ്റ് ആയിട്ടാണ് ദൈവവിരോധികൾ തന്നെയാണ്. ഭഗവാൻ അംഗീകരിക്കുന്നില്ല, പക്ഷെ ഭഗവാന്റെ വേറെ സംഗതികൾ അംഗീകരിക്കുന്നുണ്ട്, അല്ലെ? മകനെ അംഗീകരിക്കാൻ അച്ഛനെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പൊ ആയ രീതി അതാ പറഞ്ഞത്. അങ്ങനെ ചെയ്യുന്നവരും ഇൻഡയറക്റ്റ് ആയിട്ട് എന്താണ്, അവരും ദൈവവിരോധികൾ തന്നെ. അപ്പൊ അവരെന്താണ്, അവർ ദൈവവിരോധി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അവര് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് റിസൾട്ട് മാക്സിമം എവിടം വരെ എത്തുള്ളൂ? ആ ബ്രഹ്മജ്യോതി വരെ എത്തുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ അവരിവരും ഓരോ വിഭാഗത്തിൽ പെടുന്നു. അപ്പോൾ ഭഗവാന്റെ അനന്യമായ സർവ്വ ഐശ്വര്യങ്ങൾ നേരെ അസഹിഷ്ണുത പുലർത്തുന്നവരാകിയാൽ നിർവിക്തവാദികൾ ഈശ്വര വിരോധികൾ തന്നെയാണ്. അപ്പൊ ഈശ്വര വിരോധികൾ തന്നെയാണ്, അവരും ആ തലത്തിലേക്ക് താഴാണ്. ഏതാണ്? കാരണം ഭഗവാന്റെ സർവ്വ ഐശ്വര്യങ്ങൾ, ഭഗവാൻ ഇത്രയും സൃഷ്ടിച്ചു, ഭഗവാന്റെ ഷഡ് ഐശ്വര്യങ്ങൾ, അല്ലെ? ആ 6 ഐശ്വര്യങ്ങളും അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവർക്ക് രൂപമില്ല എന്നുള്ള തെർമ ഭഗവാനെ അക്സെപ്റ്റ് ചെയ്യാത്തത് പോലെ തന്നെയാണ്. അതുകൊണ്ട് ഇവരും നിരീശ്വരവാദികൾ തന്നെയാണ്, അല്ലെങ്കിൽ ഈശ്വര വിരോധികളാണ് എന്ന് പറയാണ്. ഭഗവാന് തുല്യമായി ഞങ്ങൾ എന്ന് അവർ നടിക്കുന്നു. ഏകത്വം എന്ന് പറയുമ്പോൾ എന്താണ്? ഞാനും ഭഗവാനും തുല്യമാണ് എന്നുള്ളൊരവസ്ഥയിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നാരായണ, നീ നാരായണാണ്, ഞാനും നാരായണ. അപ്പൊ ദരിദ്ര നാരായണം, കാരണം സാമ്പത്തികമായിട്ട് പറയുമ്പോൾ ദരിദ്രനാണ്, അപ്പൊ ദരിദ്ര നാരായണം. അല്ലെങ്കിൽ ആത്മീയമായിട്ടും ദരിദ്രമാണ്, അപ്പോഴും ദരിദ്ര നാരായണം. അങ്ങനെയാണ് പറയാനുള്ളതായിട്ട്. അപ്പൊ നാരായണ അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരിക്കലും നാരായണ എന്ന് പറഞ്ഞ നാരായണനാവില്ല, എന്നെ നാരായണ എന്ന് വിളിച്ച് ഞാൻ നാരായണനാവില്ല. അതാണ് പറഞ്ഞത്. പക്ഷെ അവര് ചിന്താഗതി എന്ന് പറയാം, ഉയർന്ന് ആ തലത്തിൽ എത്തി, അവർ നാരായണന്റെ തുല്യമായി എത്തി എന്നുള്ള ചിന്താഗതിയാണ്. അതാണ് അവർ നാരായണ, അല്ലെങ്കിൽ ആ ഒരു മോട്ടിവേഷൻ നമുക്ക് പറയാം. അപ്പൊ അങ്ങനെ എത്തിയാലും പരിപൂർണ്ണയിലേക്ക് അവർക്ക് എത്താത്തത് കാരണം കൊണ്ട് അവർ ബ്രഹ്മജ്യോതി എന്ന ലെവലിലേക്ക് മാത്രമേ അവർ ഉയരുള്ളൂ. നിർവ്യക്തിവാദികൾ ദൈവവിരോധികൾ ആണെന്ന് ചൈതന്യ മഹാപ്രഭു പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കാരണം കൊണ്ടാണ് ഭഗവാന്റെ അസർവീശ്വരത്വം, അതായത് ഭഗവാന്റെ ഷഡ് ഐശ്വര്യങ്ങള് മനസ്സിലാക്കാത്തതോ അത് അംഗീകരിക്കാത്ത ആരെയുണ്ടോ അവരെ എല്ലാവരെയും
ഭഗവാന്റെ വ്യക്തി രൂപത്തെ അല്ലെങ്കിൽ ഭഗവാൻ അംഗീകരിക്കാത്ത, ഭഗവാന്റെ ഐശ്വര്യങ്ങൾ അംഗീകരിക്കാത്ത വ്യക്തികൾ ആരെ അവരൊരു ഒറ്റ ഗ്രൂപ്പിലാണ് ചൈതന്യ മഹാപ്രഭു എടുത്തിട്ടുള്ളത്. അത് സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ദൈവവിരോധികളാണ് എന്നാണ് പറയുന്നത്. ഭഗവാൻ കാരുണ്യമായനാണ്. അതുകൊണ്ട് ദൈവവിരോധികളെ കൂടി ദൈവരാജ്യത്ത് കടക്കാനും നിർവിക്തമായ ബ്രഹ്മജ്യോതിയിൽ കഴിയുവാനും അവരെ അനുവദിച്ചിട്ടുള്ളത്. അപ്പൊ ഭഗവാന്റെ കരുണ കൊണ്ടാണ്. കാരണം അവരെ ചിന്താഗതി എന്താണ് ആത്മീയമായിട്ടുള്ള ചിന്താഗതി തന്നെയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് അവരെന്താണ് ദൈവലോകത്തിലേക്ക് കടക്കാൻ ഭഗവാൻ സമ്മതിച്ചിരിക്കുകയാണ്, ഭഗവാൻ അനുവാദം കൊടുത്തിരിക്കുകയാണ് എന്ന് പറയുന്നത്. ചിലപ്പോൾ നിർവിക്തവാദികളെ ക്രമേണ ഭഗവാനെ കുറിച്ചുള്ള വ്യക്തിസങ്കല്പത്തിലേക്ക് ഉയർത്തപ്പെട്ട അവരെന്താണ് പതുക്കെ ചിലപ്പോൾ എന്താണ് വ്യക്തി സങ്കല്പത്തിലേക്ക്, ഇവർക്ക് കാര്യം കുറെ മനസ്സിലാവും, എല്ലാവർക്കും അല്ല, പലർക്കും ആ ലെവലിൽ എത്തുമ്പോൾ അവർക്ക് മനസ്സിലാവുമ്പോൾ അടുത്ത ഗുണത്തിലേക്ക്, പരമാത്മ സാക്ഷാത്കാരത്തിലേക്കും ഭഗവത് സാക്ഷാത്കാരത്തിലേക്കും അവർ ഉയർത്തപ്പെടാം. ഭഗവത്ഗീത ഇങ്ങനെ പറയുന്നു, അനേകം ജന്മങ്ങൾക്ക് ശേഷം ജ്ഞാനിയായിത്തീരുന്നവൻ എന്നിൽ സ്വാർപ്പണം നടത്തുന്നു. ഇതിന്റെ ഫലമായി നിർവിക്തവാദി വൈകുണ്ഠ ലോകത്തിലേക്ക് ഉയർത്തപ്പെടാം. അവിടെ അർപ്പിതമാത്മാവെന്ന നിലയിൽ അയാൾ ഭഗവത് സാരൂപ്യം പ്രാപിക്കുന്നു. അപ്പൊ എന്താണ് ഇങ്ങനെ? കാരണം എന്താണ്? അവർക്ക് ഭൗതികനെ പറ്റി അറിയാം, ആത്മീയതിനെ പറ്റി അറിയാം. അപ്പൊ ആത്മീയനെ പറ്റി പഠിച്ച് അതിന്റെ നിയമങ്ങൾ പരിപാലിച്ച് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ്? അവരെ സ്പീഡ് കുറവായിരിക്കും, അവിടേക്ക് ഭഗവാനിലേക്ക് എത്താനുള്ള സ്പീഡ് കുറവായിരിക്കും. അതാണ് അവർ ജ്ഞാനിയാണ്. അവർ ചുരുക്കി പറഞ്ഞാൽ കാര്യങ്ങൾ അറിയാം. അത് കാരണം കൊണ്ട് അവർക്ക് പല ജന്മങ്ങളും അല്ലെ ബഹുനാൻ ജന്മനാമന്റെ ജ്ഞാനവാൻമാൻ പ്രബദ്ധത എന്ന് പറയുന്നത്. കാരണം അനേകം ജന്മങ്ങൾ ചിലപ്പോ അവർക്ക് പിടിച്ചിരിക്കാം, അവരെത്തപ്പെടാം എന്ന് മാത്രം. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഇങ്ങനെ പറയുന്നു, ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയവനും ഭഗവാനിൽ ഹനിക്കപ്പെട്ട അസുരന്മാരും ജീവിതത്തിന്റെ ബ്രഹ്മസങ്കല്പത്തിലേക്കും ബ്രഹ്മജ്യോതിയുടെ ആത്മീയ ആകാശത്തിൽ കഴിയുകയും ചെയ്യുന്നു. അപ്പൊ രണ്ടുപേർക്കും, മുക്തി ലഭിച്ച വ്യക്തികൾക്കും ഭഗവാനാൽ വധിക്കപ്പെട്ട ഹനിക്കപ്പെട്ട അസുരന്മാർക്കും അവിടെ എത്താനുള്ള കഴിവുണ്ട്. അത് ഞാൻ പറഞ്ഞത്, നമ്മളെ ചുറ്റുപാടുള്ള അസുരന്മാരെ ഭഗവാനാൽ വധിക്കപ്പെട്ട അസുരന്മാരായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ പറയും നമ്മൾ അസൂരഗുണത്തിലാണ്, അന്ന് ഞാൻ അസുരനായിക്കോട്ടെ, അതൊന്നും അവരെ സംസാരേ തന്നെ ഇല്ല ഭക്തിയിൽ. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അവരെ സംസാരങ്ങളെ തന്നെ ഭക്തിയിലേക്ക് വരില്ല. ഇത് ആസുര, ഭഗവാനെ പറ്റി എന്നെ ഭഗവാൻ വധിക്കും എന്ന് ചിന്തിക്കുന്ന ലെവലിലെങ്കിലുള്ള ഒരു അസുരനായിരിക്കണം. മനസ്സിലായി? അതാണ് അസുരൻ എന്ന് പറയുമ്പോൾ നമ്മൾ അസുരഗുണത്തിലല്ല. നമ്മൾ പറഞ്ഞില്ല, പല താഴത്തേക്ക് പോകുമ്പോൾ പിശാച്, രാക്ഷസ, അങ്ങനെ മനുഷ്യവർഗത്തിൽ തന്നെ കുറെ കാറ്റഗറി ഉണ്ട്. അച്ഛന്മാര് യവനന്മാരെന്നൊക്കെ പറഞ്ഞ് കുറെ കാറ്റഗറിയിലേക്കാണ് താഴ്ന്നു പോയിട്ടുള്ളത്. അവരെ നിരീശ്വരവാദികൾ എന്ന് തന്നെ കണക്കൂട്ടാൻ പറ്റില്ല. നിരീശ്വരവാദികൾ എന്ന് പറയുമ്പോൾ അതിന് കുറച്ച് ക്വാളിറ്റി വേണം, അല്ലാണ്ട് വെറുതെ നിരീശ്വരവാദി എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ബ്രഹ്മാണ്ഡപുരത്തിൽ പറയാണ്, അവർക്ക് എന്താണ്, അവർക്ക് മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയവരും ഭഗവാനിൽ ഹനിക്കപ്പെട്ട അസുരന്മാരും ജീവിതത്തിന്റെ ബ്രഹ്മസങ്കല്പത്തിലേക്കും ബ്രഹ്മജ്യോതിയുടെ ആത്മീയ ആകാശത്തിൽ കഴിയുകയും ചെയ്യും. അവരും എന്താണ്, അവരും വരെ എത്തും. നിർവിക്തവാദികളാണെങ്കിലും ഭഗവാനാൽ ഹനിക്കപ്പെട്ട അസുരന്മാരും ബ്രഹ്മജ്യോതിയിൽ വരെ എത്തും. ആത്മീയ ആകാശം ഭൗതിക ആകാശത്തിന് അപ്പുറത്താണ്, അത് നമുക്കറിയാം അല്ലെ. ഭൗതിക ആകാശത്തിന് അപ്പുറത്ത് നിത്യമായ ഒരു ആകാശമുണ്ടെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഭഗവാന്റെ ലോകത്തെ പറ്റി ഭഗവാൻ 1-2 ശ്ലോകത്തിൽ മാത്രമാണ് അത് പറയുന്നത്. അപ്പൊ അവിടെ പറയുന്നുണ്ട് അല്ലെ, കാരണം അങ്ങനത്തെ ഒരു ലോകമുണ്ടെന്ന് ഭഗവാൻ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാന്റെ ശത്രുക്കളും നിർവിക്തവാദികളും ഈ ബ്രഹ്മദീപ്തിൽ കടക്കാൻ അനുവാദമുണ്ട്. അപ്പൊ എന്താണ്, നിർവിക്തവാദികൾക്കും ഭഗവാന്റെ ശത്രുക്കൾക്കും എവിടെ ഈ പടത്തിൽ കടക്കാൻ പറ്റും, ആ ലോകത്തിലേക്കൊന്ന് കടക്കാൻ പറ്റും. അതേസമയം കൃഷ്ണഭക്തന്മാർക്ക് അതിനപ്പുറമുള്ള ആത്മീയ ലോകത്തിലേക്ക് പ്രവേശിക്കാം. ഭക്തന്മാർക്ക് എന്താണ്, അതിന്റെ അപ്പുറത്താണ്. അതാണ് രാജകൊട്ടാരവും രാജകൊട്ടാരത്തിലേക്ക് കടക്കണമെങ്കിൽ ഭക്തന്മാർക്കും, രാജ്യത്തിലേക്ക് കടക്കണമെങ്കിൽ ഈ നിർവിക്തവാദികളും അസുരന്മാരും, അതായത് ഭഗവാനാൽ വധിക്കപ്പെട്ട അസുരന്മാർ, അപ്പൊ അവർക്ക് മാത്രമേ അങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ. അവർ ഭഗവാന്റെ നേരെയുള്ള സ്വാത്മചോദിത സ്നേഹം വളർത്തെടുക്കുന്നതിൽ ഇതിന് ഉദാഹരണം. അവിടെ ഭഗവാനോടുത്ത് ആത്മീയ പരമാനന്ദം അവരനുഭവിക്കും. ആര്? ഭക്തന്മാര്. അവർ സ്വാത്മചോദിതമായ ഭക്തിയിലേക്ക് അവർ വളർന്നു കഴിഞ്ഞു. അത് കാരണം കൊണ്ട് ആ ഭഗവാന്റെ ആ ലോകത്തിൽ അവര് പരമാനന്ദം അനുഭവിക്കുന്നു എന്ന് പറയാണ്. ശ്രീമദ് ഭാഗവതത്തിൽ 10ാം സ്കന്ധം. 10ാം സ്കന്ധത്തിന്റെ പ്രത്യേകത എന്താണ്? ഭഗവാന്റെ ലീലകള്. ഭഗവാന്റെ ലീലകൾ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് 10ാമത്തെ സ്കന്ധം ഗോവർദ്ധനം പറഞ്ഞിട്ടുള്ളത് 10ാം സ്കന്ധത്തിലാണ്. അതിന് 80 അതിനെ കാളിയമ്മ പല ലീലകളും
ഭഗവാന്റെ എല്ലാവിധ ലീലകളും. തിരുമുഖമാണ് 10ാമത്തെ സ്കന്ധം. അതെ, ഭഗവാന്റെ തിരുമുഖമാണ് 10ാം സ്കന്ധം. രാസക്രീഡ, ഗോവർദ്ധനം, എല്ലാ ലീല, കാളിയന്റെ ഇത് എല്ലാ ലീലകളും അല്ലെ. ഭഗവാൻ എന്താണെന്ന് ശരിക്കും നമുക്ക് ഇതാണ് ഭഗവാൻ എന്ന് നമുക്ക് പറഞ്ഞു തരുന്ന സ്കന്ധാണ്. ഇതാണ് ഭഗവാൻ. ഗോവർദ്ധനഗിരി ഉയർത്താൻ കഴിയും, കാളിയമർദ്ദനം ചെയ്യാൻ കഴിയും. അതായത് നമ്മൾ ഇന്ദ്രിയങ്ങൾക്ക് ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാൻ എന്ന് നമുക്ക് ഭാഗവതത്തിലെ 12ാം സ്കന്ധത്തിലൂടെ നമ്മളെ ഭാഷയിൽ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ഇതാണ് ഭഗവാൻ, നമ്മൾ ചിന്തിക്കുന്നതല്ല ഭഗവാൻ. ഗോവർദ്ധനഗിരി ഉയർത്താൻ പറഞ്ഞ പറ്റും, കാളിയമർദ്ദനന്റെ ഇതിൽ പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ളവരെ നമുക്ക് ഭഗവാൻ എന്ന് പറയാൻ പറ്റുള്ളൂ. നമ്മളെ പോലെ ചെയ്യുന്ന വ്യക്തികളെ പിന്നെ നമുക്ക് ഭഗവാൻ എന്ന് പറയാൻ പറ്റും. പിന്നെ നമ്മളേലും കുറച്ചും കൂടി പവറുള്ള വ്യക്തികൾ നമുക്ക് ഭഗവാൻ എന്ന് പറയാൻ പറ്റില്ല. അത് അത്രയും അമാനുഷികം അല്ലെ, മനുഷ്യന്റെ അപ്പുറത്തുള്ള ശക്തികൾ ചെയ്യുന്ന വ്യക്തികളെയാണ് അല്ലെ. അപ്പൊ അതെന്ന് പറഞ്ഞ അതുമല്ല, അതിന്റെ അപ്പുറത്താണ് ഭഗവാൻ എന്ന് പറഞ്ഞാണ് കാളിയന്റെ മുകളിൽ നൃത്തം ചെയ്യുന്നതും ഇതേപോലെ തന്നെ ഗോവർദ്ധനഗിരി ഉയർത്തുന്നതിന്റെ കഥ ഒക്കെ പറഞ്ഞു തരുന്നത്. ഇങ്ങനെ അല്ലാണ്ട് ഒരു കല്ല് ഉയർത്തുന്നു പറഞ്ഞിട്ട് ഞാൻ അപ്പൊ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനാണോ, ഞാൻ ഭഗവാൻ, ഒരു വ്യക്തി പറഞ്ഞു ഞാൻ ഭഗവാനാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ആ ഗോവർദ്ധനഗിരി ഒന്ന് ഉയർത്തി തരും, വെരി ഗുഡ്, എന്നാൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യാം. ആ വ്യക്തിനെ അതാണ് ഭഗവാന്റെ ലീലകള് നമുക്ക് കാണിച്ച്. എന്നാ ശരി, നരസിംഹാവതാരം ഏറ്റെടുത്ത് പോയി, മനസ്സിലായി. അത്രയും പവർ നമുക്ക് കാണിച്ചു തന്നാലേ. അല്ലാണ്ട് അതെന്ന് പറഞ്ഞ ആൾദൈവങ്ങൾ എന്ന് പറഞ്ഞു. ആൾദൈവങ്ങൾ ഒരിക്കലും ഭഗവാനല്ല. അത് 11ാമത്തെ ഇതിലല്ലേ പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ വിശ്വരൂപം കാണിക്കുമ്പോ പറഞ്ഞു തരുന്ന അതാണ്. ഇതാണ് വിശ്വരി, ഇതാണ് ഞാൻ ഭൗതികത നിലനിൽക്കുന്ന, ഇതാണ് ഞാൻ ഭൗതികത എന്ന് പറഞ്ഞു തരുന്നത്. ഉള്ളിലും പുറത്തൊക്കെ ഭഗവാൻ ഉണ്ടെന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. ഭഗവാനെ യോഗികളിൽ അങ്ങയുടെ സ്ഥാനിക സ്വരൂപത്തെ ധ്യാനിക്കുന്നു. യോഗികൾ ഭഗവാന്റെ സ്ഥാനിക സ്വരൂപത്തെ ധ്യാനിക്കുന്നു. അങ്ങനെ നിർവ്യക്ത ബ്രഹ്മജ്യോതി വിലയം പ്രാപിച്ച് ആത്മീയ പൂർണ്ണത കൈവരിക്കുന്നു. യോഗികളെ പറ്റി പറയണം. അത് ഫസ്റ്റ് ലെവല്. അങ്ങയെ എതിർക്കുന്നവർ അങ്ങയുടെ ശത്രുവായി കണക്കാക്കുന്നവർ ദാനം കൂടാതെ തന്നെ അതേ പൂർണ്ണത. അങ്ങനെ എന്താണ് മറ്റേത്? യോഗികൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരോ പേടിച്ചിട്ട് അല്ലെങ്കിൽ അസൂയ മൂലം ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ രണ്ടുപേരും ചെയ്യുന്നത് ഒരേ കർമ്മമാണ്. കാമാതുരരും അങ്ങയുടെ നാഗ സദൃശമായി കരങ്ങളിൽ ആകൃഷ്ടരായ ഗോപിമാർക്കും ഇതേ പൂർണ്ണത ലഭിക്കുന്നതാണ്. അപ്പൊ ഭഗവാനായിട്ട് കാമത്തിന്, അതായത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ഗോപികുമാരി ഇതേ രൂപം എന്ന് പറഞ്ഞാൽ ഇത് എന്തായാലും കിട്ടിയിരിക്കും അവർക്ക്. ഇത് കഴിഞ്ഞിട്ട് ബ്രഹ്മ ജ്യോതിഷിന്ന് കടന്ന് അവരവിടേക്ക് കിടക്കും. അപ്പൊ ഈ ഭഗവാനെ പറ്റി ചിന്തിക്കുന്നവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഈ സ്റ്റെപ്പൊക്കെ കൂളായിട്ട് കയറി കടന്നു പോകാൻ പറ്റും. അതാണ് പറയുന്നത്. അവരിവരും തുല്യാക്കല്ല. ഇതൊക്കെ നമ്മളെ തെറ്റിദ്ധാരണ വരാം. ഇത് തുല്യല്ല, ഇത് എന്തായാലും കിട്ടും. നമ്മൾ പറയില്ലേ, നമ്മള് ഡിഗ്രി പാസ്സാണെങ്കിൽ 10th പാസ്സായേ പറ്റൂ എന്ന് പറഞ്ഞ പോലെ തന്നെ വിജ്ഞാനത്തിന്റെ വിവിധ ഘടകങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാരായ ഞങ്ങളാകട്ടെ ഗോപികളുടെ കാലടിപ്പാടുകൾ പിന്തുടരുന്നു. അപ്പൊ ദേവന്മാരെ പറ്റി തന്നെ പറയാണ്. ദേവന്മാര് എന്താണ്? ഭഗവാന്റെ ഭക്തന്മാരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതല്ലേ ഭഗവാന്, അതാണ് നമ്മുടെ ദേവന്മാരെ അത്തരം പവർഫുൾ ആണ്. ഭഗവാന്റെ ഭക്തര് തന്നെയാണ് അവരങ്ങനെ വെറുതെ നമ്മള് കുറച്ച് കാണാനോ അവരെ ബഹുമാനിക്കാതിരിക്കാനൊന്നും പാടില്ല എന്ന് പറഞ്ഞത് കാരണം അതാണ്. അവരും ഭഗവാന്റെ ഭക്തർ തന്നെയാണ്. അവര് ചിന്തിക്കുന്നത് തന്നെ ഗോപികുമാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുന്നു. അങ്ങനെ അവർക്ക് ലഭിക്കുന്ന പൂർണ്ണത ഞങ്ങളും പ്രതീക്ഷിക്കുന്നു. അതേ പൂർണ്ണത എന്ന് പറയുമ്പോൾ സൂര്യന്റെയും സൂര്യപ്രകാശത്തിന്റെ ഉദാഹരണങ്ങൾ ഓർമ്മിക്കുക. നിരുവ്യക്തിവാദികൾക്ക് സൂര്യപ്രകാശം പോലെയുള്ള ബ്രഹ്മജ്യോതിയിൽ ലയിക്കാം. അതേസമയം പരമാത്മാവിൽ പ്രേമത്തിലായവർ ഗോലോക വൃന്ദാവനമാകുന്ന ഭഗവധാമത്തിൽ പ്രവേശിക്കുന്നു. അപ്പൊ രണ്ടും രണ്ടായിട്ട് പറഞ്ഞു തരാണ്. ഒന്ന് എന്ന് പറയുമ്പോൾ എന്താണ്? സൂര്യപ്രകാശം, അടുത്തത് എന്താണ്? സൂര്യനിൽ രണ്ടും പ്രവേശിക്കും. അപ്പൊ രണ്ടും രണ്ടാണ്. സൂര്യപ്രകാശത്തിലേക്ക് കടക്കുന്നതും അത് സൂര്യനിലേക്കും കടക്കുന്നതും രണ്ടും രണ്ടാണെന്ന് പറഞ്ഞു തരാണ്. ആത്മചോദിതമായിട്ടുള്ള പ്രേമം ഒന്നുകൂടെ അതിനെപ്പറ്റി പറഞ്ഞു തരാണ്. ഗോപികുമാരുടെ കാമാതുരത്വം എന്നതുകൊണ്ട് ലൈംഗിക വേഴ്ച എന്നല്ല അർത്ഥമാക്കുന്നത്. ലൈംഗികമായിട്ടുള്ള അതിന് യാതൊരു ബന്ധവുമില്ല. കൃഷ്ണനുമായിട്ടുള്ള ബന്ധത്തിൽ സവിശേഷത ഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭാവത്തെയാണ് ശരിക്കും പറഞ്ഞത്. ആ ഭാവമാണ് അതിൽ നിലനിർത്തുന്നത്. പൂർണ്ണതയുടെ ഘട്ടത്തിൽ എല്ലാ ഭക്തരും ഭഗവാന്റെ നേരെയുള്ള ഒരു തരം അനിശ്ചിക ആകർഷണം ഉണ്ടാകും. അപ്പൊ പരിപൂർണ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അതാണ് വലിയ ആചാര്യന്മാര് ഗോപികന്മാരെ. ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഇപ്പൊ രൂപഗോസ്വാമി ഒരു മഞ്ജരിയാണ്.
ആരെങ്കിലും അറിയാം? രൂപഗോസ്വാമി ആര മഞ്ജരിയ? രൂപമഞ്ജരി. രൂപമഞ്ജരിയാണ്. മഞ്ജരി എന്ന് നമുക്കറിയാം അല്ലെ? മഞ്ജരി എന്ന് പറഞ്ഞാൽ ഗോപികന്മാരെ സഹായിക്കുന്ന ഗോപികകളാണ് മഞ്ജരികൾ എന്ന് പറയുന്നത്. അപ്പൊ രൂപമഞ്ജരിയുടെ ഒരു അവതാരമാണ് രൂപഗോസ്വാമി എന്ന് പറയുന്നത്. അപ്പൊ പരിപൂർണ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ എന്താണ്? പൂർണ്ണതയുടെ ഘട്ടത്തിൽ അത് പരിപൂർണ അവസ്ഥയിലേക്ക് കടക്കുമ്പോൾ ഭഗവാനോട് ഒരു അനിശ്ചിത ആകർഷണം ഉണ്ടാവും. ഈ ആകർഷണത്തെ ചിലപ്പോൾ കാമാതുരത്വം എന്നും വിളിക്കാറുണ്ട്. ഒരു സവിശേഷമായ രീതിയിൽ ഭഗവാനെ സേവിക്കാനുള്ള അദ്യമായ അഭിലാഷമാണ് ഇവിടുത്തെ കാമം. അപ്പൊ അവിടെ കാമാഭിലാഷം തന്നെയാണ്, നമ്മളെ ആഗ്രഹം തന്നെയാണ് അവിടെ നിൽക്കുന്നത്. അല്ലാണ്ട് ഈ കാമമായിട്ടൊന്നും ബന്ധമല്ല. ഈ കാമം എന്ന് പറഞ്ഞത് എന്താണ്? നമുക്കൊരു ആഗ്രഹമുണ്ട്. എങ്ങനെ? ഭഗവാനെ എനിക്ക് ഇങ്ങനെ ആരാധിക്കണം, അതാണ് കാര്യം. ഒരു സവിശേഷ രീതിയിൽ, ഇതേ രീതിയിൽ, ഒരു പ്രത്യേക രീതിയിൽ ഭഗവാൻ എനിക്ക് സേവിക്കാൻ, അതായത് ഭഗവാന്റെ പീലികളാവാൻ, ഭഗവാന്റെ മയിൽപ്പീലി ആവാൻ, ഭഗവാന്റെ ഓടക്കുഴലാകാൻ, ഭഗവാന്റെ അടുത്തുള്ള പുൽക്കിടിലാകാൻ എന്നൊക്കെയുള്ള രീതിയിലുള്ള ആഗ്രഹം നമ്മളിലേക്ക് വളർന്നു വരും. അതാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ആകർഷണം വരുമ്പോഴുള്ള ആത്മജ്യോതിതമായിട്ടുള്ള പ്രേമം. അപ്പൊ ഭഗവാനുള്ള സേവിക്കുന്ന അന്തിമ അഭിലാഷമാണ് ഇവിടുത്തെ കാമം. ഇവിടുത്തെ കാമം, ഈ കാമം എന്ന് പറഞ്ഞത് അത് ഉയർന്ന തലത്തിൽ എത്തിയതിന് ശേഷം നമുക്ക് ഭഗവാനെ സേവിക്കുമ്പോൾ ഒരു പ്രത്യേക രീതിയിൽ സേവിക്കണം എന്ന് നമുക്ക് ആഗ്രഹം വരും. ആ ആഗ്രഹത്തെയാണ് ഇവിടെ ആത്മചോദിതമായിട്ടുള്ള പ്രേമം എന്ന് ഉദ്ദേശിക്കുന്നത്. അതാണ് കാമം, ഇവിടുത്തെ കാമം. ഭഗവാൻ അനുഭവിക്കുന്ന അഭിലാഷമാണ് ഈ കാമം എന്ന് തോന്നിയാക്കാം. എന്നാൽ വാസ്തവത്തിൽ ഇതേ രീതിയിൽ ഒരു ഭഗവാനെ സേവിക്കാനുള്ള ഉദ്യമമാണിത്. ഉദാഹരണത്തിൽ ഒരാൾ ഗോപാലന്റെ ചങ്ങാതി എന്ന നിലയിൽ ഭഗവാനായി ബന്ധപ്പെടാൻ ആഗ്രഹിച്ചേക്കാം. അതാണ് പറഞ്ഞത്. നമ്മൾ ഭഗവാന്റെ ചങ്ങാതി ഗോപന്മാരായിട്ട് അതേ രീതിയിൽ സേവനങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ചേക്കാം. അപ്പൊ നമ്മുടെ കാമമുണ്ട് അല്ലെ? നമുക്കൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അങ്ങനെ വരുന്നത് ആ ആഗ്രഹം എന്താണ്? ആ ഭക്തിയുടെ തലത്തിലുള്ള ഒരു ആഗ്രഹം മാത്രമാണ്. ഉദാഹരണത്തിന് ഒരാൾക്ക് ഗോപികന്മാരുടെ ചങ്ങാതി എന്ന നിലയിൽ ഭഗവാനായി ബന്ധപ്പെടാൻ ആഗ്രഹിച്ചേക്കാം. മേച്ചിൽ സ്ഥലങ്ങളിൽ പശുക്കളെ മേയ്ക്കുന്നതിൽ ഭഗവാൻ സഹായിക്കുകയാണ് ഒരാൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്താണ്? ആ വ്യക്തി എന്താണ്? ഭഗവാന്റെ കൂടെ പശുക്കളെ കൂടെ മേച്ചിൽ സ്ഥലത്തിൽ കൂടെ ഭഗവാനോടൊപ്പം അത് സഹായിക്കാൻ വേണ്ടി അങ്ങനെ ആഗ്രഹിക്കുന്നത്. ഭഗവാന്റെ സൗഹൃദം അനുഭവിക്കാനാണെന്ന് തോന്നുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അതീന്ദ്രിയ ഗോക്കളെ നിയന്ത്രിക്കുന്ന അദ്ദേഹം സഹായിക്കുന്നതാണ് ആത്മജ്യോതിതമായിട്ടുള്ള പ്രേമം. അപ്പൊ സാധാരണ ഇതിൽ പശുക്കളെ, സാധാരണ ഭൗതിക രീതിയിലുള്ള പശുക്കൾ എന്നല്ല എന്റെ അർത്ഥം. അവിടെ അതീന്ദ്രിയമായ ഗോക്കളെ നിയന്ത്രിക്കുന്ന, അതീന്ദ്രിയമായിട്ടുള്ള ഗോക്കളെ നിയന്ത്രിക്കുന്ന അദ്ദേഹത്തെ സഹായിക്കുക എന്നതാണ് ആത്മജ്യോതിതമായിട്ടുള്ള പ്രേമം. അതാണ് കാര്യം. അവിടെ എത്തുമ്പോൾ ഒരു ഭാവം വരുന്നതാണ് നമുക്ക്. അപ്പൊ ഭാവം ഏത് തരത്തിലാണോ അത് അവർക്ക് ചോയ്സാണ്. നമ്മളെ ചോയ്സിനനുസരിച്ച് ആ ഭാവത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. അതാണ് ആത്മജ്യോതിതമായിട്ടുള്ള പ്രേമം എന്ന് പറഞ്ഞത്. പിന്നെ അടുത്ത് ഭോഗപരമായിട്ടുള്ള ആകർഷണം. ഭഗവാൻ ഇതേ രീതിയിൽ സേവിക്കാൻ ഉത്കാർഡാഭിലാഷം, പ്രപഞ്ചം, ഉൽക്കമായിട്ടുള്ള വളരെ കൂടുതലുള്ള ഒരു അഭിലാഷം എന്തായിരിക്കും? വ്രജഭൂമിയിൽ കാണും. അതായത് ആ ധാമത്തിൽ കാണാൻ കഴിയും. ഇത് ഏറ്റവും പ്രകടമാകുന്നത് ഗോപികന്മാരിലാണ്. കൃഷ്ണനോടുള്ള ഗോപികന്മാരുടെ ഈ പ്രേമത്തെ അതീന്ദ്രിയവും ഉന്നതവുമാണ്. അതിൻ്റെ ആഴം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ കാമാഭിലാഷം എന്ന് പറയുന്നേ ഒന്നുള്ളൂ. അപ്പൊ കാമാഭിലാഷം എന്ന് പറയുന്നത് അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അല്ലാതെ ഭഗവാനും ഗോപികന്മാരായിട്ടുള്ള ആ ബന്ധം എന്ന് പറഞ്ഞത് കാമാഭിലാഷമല്ല. അതൊരു അതീന്ദ്രിയമായിട്ടുള്ള ബന്ധമാണ്. കൃഷ്ണനും ഗോപികന്മാരുടെ പ്രേമം അതീന്ദ്രിയവും ഉന്നതവുമാണ്. അതിന്റെ ആഴം മനസ്സിലാക്കാൻ വേണ്ടി നാം അതിനെ കാമാഭിലാഷം എന്ന് പറയുന്നേ എന്നുള്ളൂ. അപ്പൊ ഇത്രയും കിട്ടിട്ട് കാമാഭിലാഷമാണെന്ന് വെച്ചിട്ട് നമ്മുടെ സമൂഹം അത് വേറെ രീതിയിൽ ചിത്രീകരിച്ചത് നമുക്കറിയാം. ഇപ്പോഴത്തെ കാലത്ത് വന്നിട്ടുള്ള ട്രെൻഡുകളാണ് അല്ലെ? അതിന് മുന്നത്തെ ഉള്ളത് എന്താണെന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ കടക്കണില്ല. കാരണം പല രീതിയിലുള്ള ശക്തികൾ ചുറ്റുപാടും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടി അപ്പൊ കാമാഭിലാഷം അപ്പൊ നമ്മൾ ശരിക്കും ഭാഗവതവും പ്രത്യേകിച്ച് ഭാഗവതം പരിപൂർണമായിട്ട് പഠിക്കുന്നതോടുകൂടി നമുക്ക് ഇത് എന്താണെന്ന് മനസ്സിലാവും. അല്ലാണ്ട് അവിടുന്ന് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളാണ് ഇതൊക്കെ. അപ്പൊ കാമാഭിലാഷം എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു ആകർഷണമാണ്. അത് അതീന്ദ്ര തലത്തിലാണ്. ഇപ്പൊ ഗോപികന്മാര് അല്ലെ ഗോപന്മാര് അല്ലെ ഭഗവാന്റെ ഇങ്ങനത്തെ വ്യക്തികൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉന്നത തലത്തിലുള്ള വ്യക്തികളാണ്. അതാണ് പറഞ്ഞു തരുന്നത്. ശ്രീ ചൈതന്യ ചരിതാമൃതത്തിൽ കർത്താവായ കവിരാജ കൃഷ്ണദാസൻ ചൈതന്യ ചരിതാമൃതം, അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിത ചരിത്രങ്ങൾ ഉള്ള, ഇപ്പൊ ഭാഗവതം പോലെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ പറഞ്ഞിട്ടുള്ള ആ ഗ്രന്ഥമാണ്
ചൈതന്യ ചരിതങ്ങൾ. അത് രചിച്ച വ്യക്തിയാണ് കവിരാജ കൃഷ്ണദാസൻ. കാമാഭിലാഷവും സേവനമാനവും തമ്മിലുള്ള ഭേദം ഇങ്ങനെ വ്യക്തമാണ്. ഒരാളിന്റെ വ്യക്തിപരമായ ഐന്ദ്രിയ സന്തൃപ്തിനാണ് കാമാഭിലാഷം എന്ന് പറയുന്നത്. ഇപ്പം കാമാഭിലാഷം എന്ന് പറയുമ്പോൾ എന്താണ്? ഐന്ദ്രിയമായിട്ടുള്ള സന്ദർഭമാണ്. അതീന്ദ്രിയ അഭിലാഷം ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹമാണ്. ഇപ്പൊ രണ്ട് അഭിലാഷങ്ങൾ, ഒന്ന് കാമാഭിലാഷം, അത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക. ഒന്ന് ഐന്ദ്രിക അഭിലാഷം, അതെന്താണ്? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തി. അതാണ് ചൈതന്യ ചരിതാമൃതത്തിൽ പറഞ്ഞിട്ടുള്ളത്. ചൈതന്യ മഹാപ്രഭു കാണിച്ചു തരണം. ഒരു ഭക്തൻ, ഭഗവാന്റെ അവതാരമാണല്ലോ ചൈതന്യ മഹാപ്രഭു, ഒരു ഭക്തൻ എങ്ങനെ ആയിരിക്കും എന്ന് ഭഗവാൻ അറിയും. ഭഗവാന്റെ ലീലകൾ മുഴുവൻ അതാണ്. ഭഗവാന്റെ ലീലകൾ മുഴുവനും അത് ഭഗവാനെ എൻജോയ് ചെയ്യാണ്. അതാണ് ഭഗവാൻ അഖില രസാമൂർത്തി എന്ന് പറഞ്ഞു. ഒരേ രസങ്ങൾ അനുഭവിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ എന്താണ്? ഭഗവാൻ ഒരു ഭക്തൻ എങ്ങനെയാണ് ഈ രസം ആസ്വദിക്കുന്നത്? അതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിലുണ്ട്. ഭക്തന്റെ എല്ലാ ഇതും ഭഗവാൻ ആസ്വദിക്കുകയാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ. അതാണ് സംഭവിക്കുന്നത്. അതാണ് അതീന്ദ്രിയ അഭിലാഷം, ഭഗവാന്റെ ഇന്ദ്രിയ സംതൃപ്തിക്കപ്പെടുത്താനുള്ള ആഗ്രഹമാണ്. ഇപ്പൊ രണ്ടാണ്. ഒന്ന് കാമാഭിലാഷം, ഒന്ന് അതീന്ദ്രിയ അഭിലാഷം. അതീന്ദ്രിയം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക. കാമാഭിലാഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക. പ്രിയപ്പെട്ടവരുടെ അതീന്ദ്രിയ സംതൃപ്തനം എന്നത് ഭൗതിക ലോകത്തിലില്ല. എല്ലാവർക്കും വേണ്ടത് അവരവരുടെ ഐന്ദ്രിയ സംതൃപ്തനം മാത്രമാണ്. പക്ഷെ ദുഃഖത്തോടുകൂടി പറയാണ്, ഈ ലോകത്തിൽ കൂടുതലുള്ളത് എന്താണ്? നമ്മുടെ സന്തോഷത്തിന് വേണ്ടി പ്രവർത്തിക്കും. സത്യം പറഞ്ഞാൽ നമ്മൾ സന്തോഷത്തിന് വേണ്ടിയാണ്. അതീന്ദ്രിയ സന്തോഷത്തിലേക്ക് നമ്മൾ ഇപ്പോഴും കടന്നിട്ടില്ല. എല്ലാവർക്കും വേണ്ടത് അവരുടെ ഐന്ദ്രിയ സംതൃപ്തനം മാത്രമാണ്. ഗോപികന്മാർ സ്വന്തമായി ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഭഗവാന്റെ ഐന്ദ്രിയ സംതൃപ്തനം മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഗോപികന്മാരെ പറ്റി അതാണ് ഗോപികന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരാൻ എന്ന് പറയുന്നത്. അപ്പൊ ഗോപികന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരാം എന്ന് പറയുമ്പോ അത് എന്താണ്? ഗോപികന്മാര് ഭഗവാനെ പ്രേമിക്കുന്നുണ്ടല്ലോ, അത് കാരണം കൊണ്ട് ഗോപികന്മാർ അതല്ല. അപ്പൊ അതാണ് പറഞ്ഞത്. ആ ലെവല് നമ്മൾ മനസ്സിലാക്കണം. അത് അതീന്ദ്രിയ സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ലക്ഷ്യം ഇങ്ങനെ ഒന്നും ഭൗതിക ലോകത്തിൽ കാണുകയില്ല. അതായത് ഗോപികന്മാരെ പോലുള്ള വ്യക്തികൾ ഈ ഭൗതിക ലോകത്തിൽ കാണുകയില്ല. കൃഷ്ണനുള്ള ഗോപിമാരുടെ ഹർഷോത്മകമായ പ്രേമത്തെ പണ്ഡിതന്മാർ വിശദമാക്കിയിരിക്കുന്ന ഭൗതിക ലോകത്തിലെ കാമാഭിലാഷം പോലെ എന്നാണ്. ഇപ്പൊ എന്താണ്? ശരിക്കും പണ്ഡിതന്മാർ പറയുന്നത് ഭൗതിക ലോകത്തിലെ കാമാഭിലാഷം പോലെയാണ് ഗോപികന്മാരുടെ സ്നേഹത്തെ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ കാരണം എന്ന് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയാണത്. എന്നാൽ ഒരിക്കലും അക്ഷരാർത്ഥത്തിൽ അങ്ങനെയല്ല. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ അത് മനസ്സിലാക്കാനും വ്യാഖ്യാനിക്കാനും പാടില്ല. അപ്പൊ രണ്ടും പറഞ്ഞു തരുന്നത് സത്യത്തിൽ അതല്ല, പിന്നെ അതേ രീതിയിൽ മനസ്സിലാക്കുക, അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. അതൊരു പറഞ്ഞത് ആ മനോഭാവത്തിൽ സർവ്വസാഹിത്യവും മനസ്സിലാക്കാനുള്ള ശ്രമത്തിൽ ഒരു പദ്ധതി ആയിട്ടാണ് ഇത് കാണാൻ. അപ്പൊ അത് ഒരു പദ്ധതി മാത്രമാണ്. ചില എക്സാമ്പിൾ പെട്ടെന്ന് ചില കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു വേർഡ് മാത്രമേ ഉള്ളത്. അല്ലാണ്ട് അതല്ല ഇത്. അത് ചില കുട്ടികൾ ചില എക്സാമ്പിൾ നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാൻ വേണ്ടി ഏറ്റവും ഷോർട്ട് കട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അതേപോലെ തന്നെ പറഞ്ഞു തരുന്നതാണ്. ഉദ്ധവരുടെ നിലവാരത്തിൽ മഹാഭക്തന്മാർ ഭഗവാന്റെ ഉത്തമ സുഹൃത്തുക്കളാണ്. അവർ ഗോപിമാരുടെ കാലടിപ്പാട് പിന്തുടരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ സുഹൃത്തുക്കൾ, ഉദ്ധവര് ഭഗവാന്റെ അത്ര വലിയ ഭക്തനാണ് അല്ലെ. അപ്പൊ അവര് പോലും എന്താണ്? ഗോപികന്മാരുണ്ട്. അത് ഭാഗവതത്തിൽ വർണ്ണിക്കുന്നുണ്ട് അല്ലെ. ഉദ്ധവര് ചെന്നിട്ട്, കഥ ഓർമ്മയില്ല, ആരെങ്കിലും ഓർമ്മയുണ്ട്? അതായത് ഉദ്ധവര് ഗോപികമാരെ കാണാനായിട്ട് പോകും. അവിടെ ചെല്ലുമ്പോ രാവിലെ ചെല്ലുമ്പോ ഓരോ ഗൃഹത്തിലും ഗോപികമാര് ഭഗവാനെ പറ്റിയിട്ട് പാട്ട് പാടിയിട്ടാണ് ഓരോ ജോലികളും ചെയ്യണത്. 24 മണിക്കൂറും അവർ ഓരോ വീടുകളിൽ നിന്നും ഭഗവാന്റെ നാമം കേൾക്കണം. അത് കണ്ടപ്പോ ഉദ്ധവർക്ക് മനസ്സിലായി, അയ്യോ ഞാനൊന്നുമില്ല ഭഗവാനെ. ഇവര് സദാസമയം ഭഗവാനെ ചിന്തിച്ച് ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിയിട്ട് അവര് അകത്ത് പണിയെടുക്കാനും ശരി പുറത്ത് പണിയെടുക്കാനും ശരി ഭഗവാന്റെ പാട്ടിലാണ് അവര് ആനന്ദം കണ്ട്. ചിലര് ഡാൻസ് ചെയ്യണു, ചിലര് ഭഗവാന്റെ കഥകൾ പറയണു, ഭഗവാന്റെ പാട്ട് വെക്കണു, കേൾക്കണു. സദാസമയം ഭഗവാനിൽ നിരന്തരായിട്ട് അവര്. അത് കണ്ടോടുകൂടി ഉദ്ധവരാണ് ഏറ്റവും വലുതെന്ന് മനസ്സിലുണ്ടായിരിക്കാം. പക്ഷെ ഉദ്ധവർ അവരുടെ മുന്നില് നമസ്കരിച്ചു. അവരുടെ ഭാവഭക്തി പ്രേമഭക്തി കണ്ടോടുകൂടി ഉദ്ധവർക്ക് ഒന്നുമില്ല, ഞാൻ ഒന്നുമില്ല എന്നുള്ളത് മനസ്സിലായി.
മനസ്സിലാവണം. അതാണ് പറഞ്ഞത്, ചൈതന്യ മഹാപ്രഭു പറഞ്ഞതാണ് നമ്മൾ ദാസാനുദാസം അല്ലെ ആ പോയിന്റ് എന്ന് പറഞ്ഞത്. കാരണം നമ്മളെ തന്നെ താത്താണ്, ഉദ്ധവര് താത്തിയ പോലെ അല്ലെ. നമ്മളെ ഭക്തി എന്ന് പറയുമ്പോ, എന്റെ ഭക്തി എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ ഭക്തന്മാരെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവണം നമ്മളെ ഭക്തി ഒന്നുമില്ലാന്ന്. അപ്പൊ ഉദ്ധവർക്ക് അത് മനസ്സിലാവും. അതും നമുക്ക് വൃന്ദാവനത്തിൽ ചെന്ന് കാണുമ്പോ നമുക്ക് അറിയാൻ പറ്റും. വൃന്ദാവനത്തിൽ സദാസമയം എല്ലാവരും രാധേ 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 എന്ന് സർവത്ര ദിക്കിലും കൊണ്ട് ഓരോ ഗോപികമാരും ഓരോ അമ്മമാരും പാട്ട് വേണു. നമുക്ക് തോന്നുന്നു ഒന്നുമില്ല, സീറോ. അതെ, അതൊരു പ്രത്യേകത. അതാണ് ഭക്തന്മാരെ കാണുമ്പോഴാണ് നമ്മുടെ ഭക്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാവുക. അതാണ് ഉദ്ധവര സ്ഥിതി പറയുന്നത്. അപ്പൊ എന്താണ് അവർ ഗോപികന്മാരുടെ കാലടിപ്പാട് പിന്തുടരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ കൃഷ്ണനോടുള്ള ഗോപിമാരുടെ പ്രേമം കാമാഭിലാഷമല്ലെന്ന് വ്യക്തം. അപ്പൊ എന്താണ്, ഉദ്ധവരും ഗോപികന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരാനാണ് ആഗ്രഹിക്കുന്നത്. അവിടെ കാമാഭിലാഷമല്ലപ്പാ. ആണെങ്കിൽ ഉത്തവർ അങ്ങനെയുള്ള കാലടിപ്പാടുകൾ പിന്തുടരാൻ എന്തിനു കൊതിക്കും അല്ലെ. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു മറ്റൊരു ഉദാഹരണം, സന്യാസവൃത്തി സ്വീകരിച്ച ശേഷം സ്ത്രീകളുമായിട്ടുള്ള ബന്ധം ആദ്യം കർശനമായി ഒഴിവാക്കിയിരുന്നു. എന്നിട്ടും കൃഷ്ണാരാധനയിൽ ഗോപിമാരുടെ സങ്കല്പത്തേക്കാൾ ശ്രേഷ്ഠമായി മറ്റൊന്നുമില്ലെന്നാണ് അദ്ദേഹം പഠിപ്പിച്ചത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു എന്നൊരു സന്യാസം ധരിക്കുമ്പോൾ സ്ത്രീകളായിട്ട് യാതൊരു കണക്ഷനോ ഒന്നും പാടില്ലല്ലോ. അപ്പൊ എന്നിട്ടും എന്താണ്, ഗോപികമാരുടെ സങ്കല്പത്തെ ശ്രേഷ്ഠമായിട്ടാണ് അദ്ദേഹം നമ്മളെ പഠിക്കുന്നത്. ഗോപിമാരുടെ സങ്കല്പം എന്ന് പറയുന്നത് അങ്ങനെയാണ്, അത് നമ്മളെ ഭൗതികമായിട്ട് നമുക്ക് കാണാനേ കഴിയില്ല എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. അത് തന്നെ ചൈതന്യ മഹാപ്രഭു അതിന് നമ്മൾ പറയുന്നത്, ഭഗവാന്റെ ഒരു കാര്യം പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് പറഞ്ഞപ്പോഴാണ്. കാരണം എന്താ, സ്ത്രീകളായിട്ട് ഒരു ബന്ധം, അതായത് ഇവൻ ശിഷ്യന്മാര്, ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാര് ചോട്ടാ ഹരിദാസ് ഠാക്കൂർ ആണെന്ന് തോന്നുന്നു, ഓർമ്മ ഉണ്ടായിരിക്കും. ഇത് മന്ദാജുണ്ടോ അവിടുന്ന് മാറ്റുന്നത് ശിഷ്യന്മാരിൽ നിന്നിട്ട് ഒരു ശിഷ്യനെ മാറ്റിക്കളയുന്നുണ്ട്. ഹരിദാസ് ഠാക്കൂർ. അതായത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആരാ ഓർമ്മയുണ്ടാ, ചോട്ടാ ഹരിദാസാ? അവര് ഒരു പണ്ഡിതൻ വന്നിട്ട് എതിർത്ത് പറഞ്ഞിട്ടല്ലേ. അത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശിഷ്യന്മാരിൽ ഒരാള് സ്ത്രീകളെ കാണുമ്പോൾ ആ നോട്ടത്തിൽ ചൈതന്യ മഹാപ്രഭു എന്ത് ചെയ്ത് ആ ശിഷ്യനെ തന്നെ എടുത്താണ്ട് മാറ്റി. നീലാദിന് ഫിറ്റല്ല എന്ന് പറഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭു എന്നിട്ട് എന്താ ചെയ്യുന്നത്, അതായത് ഗൃഹസ്ഥർക്ക് വേണ്ടിയിട്ടുള്ള വിവാഹം കാര്യങ്ങളും ചെയ്തും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒരു വ്യക്തി രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതായത് ഗൃഹസ്ഥർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ ശിഷ്യന്റെ ലെവലാണെന്ന് വെച്ചാൽ അവനത് ചെയ്തപ്പോ അവനെ ആ ശിഷ്യത്തിൽ തന്നെ എടുത്ത് മാറ്റുന്നു. അതാണ് ഓരോരുത്തർക്കും. അപ്പൊ അതെന്ന് പറഞ്ഞ ഗൃഹസ്ഥരാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ബ്രഹ്മചര്യം ചെയ്തിട്ട് പിന്നെ നമ്മള് ബ്രഹ്മചര്യം എടുത്തു കഴിഞ്ഞാൽ അതിൽ ചെയ്യാം. ഗൃഹസ്ഥരാണെങ്കിൽ ഗൃഹസ്ഥന്റെ ഡ്യൂട്ടി ചെയ്യാം, ബ്രഹ്മചര്യമാണെങ്കിൽ ബ്രഹ്മചര്യത്തിന്റെ ഡ്യൂട്ടി ചെയ്യാം. നിയമങ്ങൾ ഓരോരുത്തർക്കും ഓരോ നിയമമാണ്. ബ്രഹ്മചര്യത്തിൽ നിന്ന് കഴിഞ്ഞാൽ ബ്രഹ്മചര്യത്തിന്റെ ഡ്യൂട്ടി ചെയ്യാം, ഗൃഹസ്ഥലത്തിൽ നിന്ന് ഗൃഹസ്ഥന്റെ ഡ്യൂട്ടി ചെയ്യാം. അതാണ് നമ്മൾ ഗൃഹസ്ഥരാണ്, നമ്മൾ ഗൃഹസ്ഥർ കൂടെ അല്ല. പക്ഷെ എന്നിരുന്നാലും ജനറൽ ആയിട്ട് പറയാം. അപ്പൊ നമ്മളെ ഡ്യൂട്ടീസ് നമ്മൾ ചെയ്തിരിക്കണം. അതാണ് നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്. കാരണം നമുക്ക് സന്യാസം കഴിയില്ല. പ്രത്യേകിച്ച് സന്യാസം സ്ത്രീ ജനങ്ങൾക്ക് പറഞ്ഞിട്ടില്ല, അറിയാല, കേട്ടിട്ടില്ല അത്. കാരണം എന്ന് വെച്ചാൽ അതിന് പ്രോബ്ലംസ് ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടാണ്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ രീതികൾ ഉണ്ടെന്ന് പറയാണ്. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്, ഗോപികന്മാരുടെ കൃഷ്ണനോട് നേരിടുന്ന സമയമായ ഹരേഷ്ണം 2 മിനിറ്റ് കൊണ്ട് ഇത് വായിച്ച് നമുക്ക് നിർത്താം. കാമാഭിലാഷം കൊണ്ട് പ്രേരിതമായതിനെ പോലെയുള്ള ഗോപികമാരുടെ ഭഗവത് പരമ ആരാധന രീതി ചൈതന്യ മഹാപ്രഭു മുക്തകണ്ഠം പ്രകീർത്തിക്കുന്നുണ്ട്. ഗോപികന്മാർക്ക് കൃഷ്ണന് നേരിടുള്ള ആകർഷണം കാമാതുരിതമാണെന്ന് തോന്നുമെങ്കിലും കാമാതുരിതാണ് പോലും ഭൗതികമല്ലെന്ന് ഈ ഒറ്റ കാര്യം തന്നെ വ്യക്തമാക്കുന്നു. ഒരിക്കലും അങ്ങനെയല്ല എന്ന് പറഞ്ഞു തരാണ് നമുക്ക് വീണ്ടും വീണ്ടും. അതീന്ദ്ര നിലയിൽ എത്താത്ത ഒരാൾക്കും ഗോപികന്മാരും കൃഷ്ണനുമായിട്ടുള്ള ബന്ധത്തെ മനസ്സിലാക്കാൻ എളുപ്പമല്ല. അവര് നമ്മളെ ബന്ധത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, ആ ലെവലിൽ എത്താത്തിടത്തോളം കാലം. അതാണ് അത് 10ാം സ്കന്ധത്തിൽ കൊണ്ടുവച്ചിട്ടുള്ളത്. 1ാം സ്കന്ധത്തിലെ 2ാം സ്കന്ധത്തിലല്ല ഭഗവതി ലീലകൾ പറയുന്നത്, 10ാം സ്കന്ധത്തിലാണ്. 12 സ്കന്ധത്തിൽ 10ാം സ്കന്ധത്തിലാണ് നമ്മൾ. അതാണ് ഭാഗവതം വായിക്കുമ്പോൾ നമ്മൾ ഓർഡറിൽ തന്നെ വായിച്ചു പോകണമെന്ന് പറയേണ്ട കാര്യം. അല്ലെങ്കിൽ വായിക്കാന്ന് പറഞ്ഞു നമ്മൾ ആ തലത്തിലേക്ക് ഉയർന്നു വരാണ്. അപ്പൊ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാൻ എളുപ്പമല്ല. എന്നാൽ സാധാരണ യുവാക്കൾ തമ്മിലുള്ള ബന്ധത്തെ പോലെ തോന്നിക്കുന്നതിന് പലപ്പോൾ അത് ഭൗതിക ലോകത്തിൽ അത്യന്ത സാധാരണ ലൈംഗിക വീഴ്ചയെ ദുർവിഖ്യാനം ചെയ്യപ്പെട്ടു പോകുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് സാധാരണ ബന്ധത്തെ പോലെ തോന്നും എന്ന് പറയണത്. ഓക്കെ, ഹരേഷ്ണ.
നമുക്ക് നിർത്താൻ എത്ര സ്ലോ ആയി. നമ്മൾ കഴിഞ്ഞല്ലേ? ഓക്കെ, ഒരു ലൈനും കൂടെ ഉള്ളൂ, നമ്മൾ വെച്ച് നിർത്താം നമുക്ക്. നിർഭാഗ്യവശാൽ കൃഷ്ണനും ഗോപിമാരുടെ തമ്മിലുള്ള ബന്ധങ്ങൾ അതീന്ദ്ര സ്വഭാവം മനസ്സിലാക്കാൻ കഴിയാത്തവർ ഈ പ്രേമബന്ധത്തെ തികച്ചും ഭൗമമായ ഇടപാടുകളാണെന്ന് കണക്കാക്കും. അതായത് അതീന്ദ്ര അവസ്ഥയോ ഭക്തിയോ ഇതൊന്നും ഇല്ലാത്ത വ്യക്തികൾക്ക് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ചിന്താഗതി എപ്പോഴും എന്തായിരിക്കും? അത് ഭൗതികമായിട്ടേ അവർ ചിന്തിക്കുള്ളൂ. അതാണ് പറഞ്ഞത്. അതാണ് ഇത്. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇങ്ങനത്തെ സാധാരണ വ്യക്തികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അവരുടെ ചിന്താഗതി തന്നെ എൻ്റെ ഡിഫറെന്റ് ആയിരിക്കും. അതിന്റെ ബലം അതിനെ കാമാസക്തമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ ഇന്നാള് പഠിച്ച് നമ്മുടെ മൂർഖമ്പാമ്പിന്റെ പണത്തിലെ രത്നം പോലെ എത്തിയത് ഭയങ്കര ഡേഞ്ചറസ് ആണ്. നമ്മളെ നോളേജ് അത്തരം പ്യുവറാണ്. അത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാണ്. പാമ്പ് ടച്ച് ചെയ്ത പാലിനെ പോലെ ആയി മാറും. അത് വിഷമായി മാറും. നേരെ തിരിഞ്ഞു കഥ. എന്താ പറയാൻ ഉദ്ദേശിച്ചത് അത് തിരിച്ചിട്ട്. അതാണ് ഡേഞ്ചർ എന്ന് പറഞ്ഞു. വളരെ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. നേരെ മറിച്ച് ഗുബജ്ജയുടെ ഏതാണ്ട് കാമാഭിലാഷമായിട്ടാണ് വിശേഷിക്കുന്നത്. ഹർഷോത്മതമായ കൃഷ്ണൻ ആഗ്രഹിച്ച ഒരു കൂനിയാണ് കുബജ്ജ. കുബജ്ജ വേറൊരു ചിന്താഗതിയാണ് വന്നിട്ടുള്ളത്. അതാണ് പറഞ്ഞത്. അവളുടെ കൃഷ്ണപ്രേമം മിക്കവാറും ഭൗമമായിരുന്നു. അതുകൊണ്ട് അത് ഗോപിമാരുടെ താരതമ്യം ചെയ്തുകൂടാ. അവളുടെ പ്രേമത്തെ കാമപ്രായം എന്നേ പറയാനാവുള്ളൂ. അപ്പൊ അതിൽ തന്നെ പല കാര്യങ്ങൾ വീണ്ടും പറഞ്ഞു. കുബജ്ജയുടെ കാര്യം വരുമ്പോൾ കാമാഭിലാഷമാണ്. പക്ഷെ ഗോപികന്മാരോട് വരുമ്പോൾ കാമാഭിലാഷം വരും. അപ്പൊ സാധാരണക്കാർ ഇതെല്ലാം കൂടെ കണക്ട് ചെയ്യും. അതല്ല ഇതല്ലാതെ ഇതെന്ന് പറയാനുള്ള കാര്യമില്ല. നമ്മൾ എന്തെങ്കിലും അറിവ് കിട്ടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് കടക്കാം. ഗോപികമാരുടെ കൂടെ റോക്കറ്റ് സയൻസ് പഠിക്കണമെങ്കിൽ ഗോപികമാരുടെ കൂടെ ഭഗവാൻ കളിച്ചപ്പോ 8 വയസ്സാണ് പ്രായം. അപ്പൊ പിന്നെ എന്താ അതാലോചിച്ചാ മതി. അവർ പറഞ്ഞ പക്ഷെ നമ്മുടെ നാട്ടിൽ ഇപ്പൊ പറയുന്നത് നമുക്ക് അത് പോട്ടെ. അപ്പൊ അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ അവർ അടുത്ത പോയിന്റ് പറഞ്ഞു 16,108 ഭാര്യമാരില്ലേ? മനസ്സിലായി? 16,108 വരും. അപ്പൊ അതൊക്കെ നമ്മൾ നമ്മളെ ടൈം പറയില്ലേ, നമ്മളെ ടൈം അതിനൊന്നും വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ പറഞ്ഞവരുടെ ഹരേ കൃഷ്ണ ഫിനിഷ്. മനസ്സിലായോ? അതെന്താണെന്ന് അത് ഭഗവാനെ പറ്റി അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മളെ ലെവലാണ്, കനിഷ്ഠ ലെവലാണ്. അപ്പൊ നമുക്ക് ഭഗവാനെ പറ്റി അറിയാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാം. നമ്മൾ പഠിപ്പിക്കേണ്ട ലെവലായിട്ടില്ല. ഭഗവാന്റെ ചൈതന്യം മാത്രം ഓർത്താൽ മതി. അതന്നെ. അപ്പൊ അത് അവര് അക്സെപ്റ്റ് ചെയ്യാത്താണ്. അപ്പൊ അതിന് പിന്നെ നമ്മൾ പറയില്ല, ഉറങ്ങുന്നവനെ എണിക്കാം, ഉറക്കം നടിക്കുന്നവനെ എണിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ. അത് എണിപ്പിക്കാൻ കഴിയുന്നവർ അങ്ങനത്തെ ആചാര്യന്മാർക്ക് പറ്റും. ചൈതന്യപ്രഭുവിന്റെ ലീലകളിൽ പലതും പറഞ്ഞു തരുന്നുണ്ട്. ഇവൻ പല ലീലകളും നടക്കുന്ന പല കാര്യങ്ങളും ചൈതന്യപ്രഭുവിന്റെ ഒരു നോട്ടത്തിലും ഒരു സംസാരത്തിലും ഒക്കെ ഭക്തന്മാരെ മാറും. അവർക്ക് അതിനുള്ള കഴിവുണ്ട്. അല്ലെങ്കിൽ ആചാര്യന്മാർ പ്രഭാത സമയം അല്ലെ അവിടെ പോയിട്ട് ഇത്രയും ഈ 4 യമനിയങ്ങൾ തെറ്റിക്കുന്നവരെയാണ് കൊണ്ടുവന്നത്. അത് അത്തരം പവറുമാണ്. അപ്പൊ അതാണ് നമ്മൾ കനിഷ്ക ലെവൽ വരുമ്പോൾ നമ്മൾ കൂടുതൽ ഇങ്ങനത്തെ വ്യക്തികളായിട്ട് കൂട്ടുകൂടരുതെന്ന് പറയുന്നതിന്റെ കാര്യം. ഇങ്ങനത്തെ തന്നെ ഒന്നിലും ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ സംസാരിക്കരുത്. ആഗ്രഹമുള്ളവർ നമ്മൾ പറയണം, സംസാരിക്കണം, അവർക്ക് പറഞ്ഞു കൊടുക്കണം. ജയിക്കാനും അത് പറയില്ല, തർക്കിക്കാനും ജയിക്കാനും വേണ്ടിയായിട്ടില്ല, അറിയിക്കാനും വേണ്ടിയായിരിക്കണം. നമ്മൾ ഇവിടെ ജയിച്ചിട്ടോ തോറ്റിട്ടോ ഒന്നും കിട്ടാനില്ല. ആ അവസ്ഥയിൽ അങ്ങനെയുള്ള ഗ്രൂപ്പാണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള വ്യക്തികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. അല്ലാതെ ഇത് ഭക്തിയാണ്. അതിന് ഭക്തിരസാമൃതിയിൽ ഫുള്ള് ഭക്തിയാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പൊ രണ്ടായിട്ട് കാണാൻ കഴിവ് നമുക്ക് ഉണ്ടാവണം. എന്നാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. അല്ലാന്ന് വെച്ചാൽ ഇത് മനസ്സിലാവില്ല. അപ്പൊ കുബജ്ജയുടെ പ്രേമത്തെ പറ്റും അതേപോലെ തന്നെ ഗോപികന്മാരുടെ പ്രേമത്തെ പറ്റി രണ്ടായിട്ട് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. എന്നിട്ട് അതിനെ മിസ് ചെയ്യുമ്പോൾ പിന്നെ ആ വ്യക്തികളോട് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. ഫിനിഷ്. ഹരേ കൃഷ്ണ. ക്ലിയർ ആയ? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ജനറൽ ആയിട്ട് ഫസ്റ്റ് പോയിന്റ് തരുന്നത് സ്വാത്മചോദിതമായിട്ടുള്ള പ്രേമം അല്ലെ. അപ്പൊ നമ്മൾ ഉള്ളിൽ നിന്ന് വരുന്നത് അതിന് എക്സാമ്പിൾ ആണ് ഗോപികമാരും ഗോപന്മാരും. പിന്നെ എന്താണ് കംസനും ഇവരൊക്കെ, കംസനായാലും ശിശുപാലനൊക്കെയാലും അവരും പിന്നെ നിർവിക്തവാദികൾ അസൂയ കൊണ്ട്, കംസൻ ഭയം കൊണ്ട്. ഇപ്പൊ നിർവിക്തവാദികൾ, ഭഗവാന്റെ വ്യക്തിത്വം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവര്, നിരീശ്വരവാദികള്, ഭഗവാൻ ഇല്ല എന്നുള്ള, അതായത് ഭൗതിക ലോകം മാത്രമേ ഉള്ളൂ എന്ന് മാത്രം വിശ്വസിച്ചിട്ട് നടക്കുന്നത്, ചാർവാക സംഹിത ചാർവാകന്മാര്, ഇവരൊക്കെ അവരെന്താണ് വേറൊരു തലത്തിൽ ചിന്തിക്കുന്നത് കാരണം കൊണ്ട് അവർ മാക്സിമം എവിടം വരെ എത്താം, ബ്രഹ്മജ്യോതിയിൽ വരെ എത്താം. അതിന്റെ അപ്പുറത്തേക്ക് അവർക്ക് കടക്കാൻ പറ്റില്ല. ഗോപികമാർക്ക് എന്താണ്, അവര് ഉയർന്ന തലത്തിലുള്ളതാണ്. അവരെ പ്രേമം സാധാരണ ഭൗതിക പ്രേമമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതിന് ഉദാഹരണമാണ് ഉദ്ധവര കാര്യമായാലും ചൈതന്യ മഹാപ്രഭു പറഞ്ഞ കാര്യങ്ങളായാലും. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു ആയാലും എല്ലാവരും, എല്ലാ വൈഷ്ണവാചാര്യന്മാരും ആഗ്രഹിക്കുന്നത് ഗോപികന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരാനാണ്. അപ്പൊ ഒന്നും കൂടെ നമുക്ക് പറഞ്ഞു തരാണ്, അവർക്ക് സ്വാത്മചോദിതമാണ്. അതായത്
ആരാ ഇവര് ഗോപന്മാരെ ഭാവം ഒരു പർട്ടിക്കുലർ ലെവലിൽ എത്തുമ്പോൾ നമുക്ക് ഒരു ഭാവം വരും. അത് ഗോപന്മാരുടെ ലെവലിലേക്ക് വരാം, ഗോപികന്മാരുടെ ലെവലിൽ വരാം, അല്ലെങ്കിൽ അവിടെ ഒരു സുരഭി പശു, ഒരു പശുവായി മാറാൻ നമ്മൾ ആഗ്രഹിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ ഒരു പുൽക്കൊടിയിലാവാൻ ആഗ്രഹിക്കാം, ഭഗവാന്റെ മയിൽപ്പീലിയാവാൻ ആഗ്രഹിക്കാം. അതാണ് ഭാവം വരുന്നത്. ആ ഭാവം നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അതും സ്വാത്മചോദിതമാണ്. എനിക്ക് ഇതാണ് ആഗ്രഹം. അപ്പൊ അവിടെ ഒരു കാമം, ഒരു ആഗ്രഹം നമുക്ക് നിൽക്കുന്നുണ്ട്. ഏത്? ആ ഭഗവാനെ സേവിക്കുന്നതിൽ ഇതേ രീതിയിൽ സേവിക്കാൻ എനിക്ക് ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു തരാണ്. അപ്പൊ കുബജയുടെ പ്രേമവും ഗോപികന്മാരുടെ പ്രേമവും രണ്ടും രണ്ടാണെന്നും കൂടി നമുക്ക് പറഞ്ഞു തരാണ്. അപ്പൊ അതിന് പറഞ്ഞത് ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ അദ്ദേഹത്തിൽ പറഞ്ഞത്. ഹരേ കൃഷ്ണ. നമുക്ക് നിർത്താപ്പ, വേറെ എന്തെങ്കിലും? ശരി, ക്വസ്റ്റ്യൻ ആൻസർ നാളെ ചെയ്യാം നമുക്ക്. ഓക്കെ, ഹരേ കൃഷ്ണ. പഞ്ചകൽപരൂപ തെറ്റിന് ക്ഷമിക്കണേ. വൈഷ്ണവനന്ദകോടി വൈഷ്ണവ ഭക്തർ ഭഗവാദിക്ക് ഗുരുദേവിക്ക്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോൾ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഉണ്ടാ. നമ്മളിപ്പോ 1 മണിക്കൂർ വേറൊരു ലോകത്തിലേക്ക് പോയില്ലേ? ഹരേ കൃഷ്ണ. നമ്മള് ഫുള്ള് ഗോപികമാരുടെ ഇടയിലായിരുന്നു. നമ്മളിപ്പോ പാർഷ്യലായിട്ട് അവിടെ എത്തിയല്ലേ? ഗോപിമാരെ വൃന്ദാവനം ഗോപികമാര് ഗോപിമാരെ